രേഷ്ണം പ്രണാമം എല്ലാവർക്കും. രേഷ്ണം ഇന്ന് നമ്മൾ ലാസ്റ്റ് അധ്യായത്തിലല്ല നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആദ്യം പ്രാർത്ഥന കടക്കാം, അത് കഴിഞ്ഞിട്ട് ക്ലാസ്സിലേക്ക് പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭാഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകേ മൂകം കരോതി വാചാലം പങ്കും ലംഘേതേ ഗിരിയത് കൃപതമഹം വന്ദേ പരമാനന്ദമാധവ. ശ്രീ ഗുരുദീനധാരിണം ശ്രീ ചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാചലശലാകയ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സഭാന്തിഹം വന്ദേഹം ശ്രീ ഗുരു ശ്രീയുതപദകമലം ശ്രീ ഗുരും വൈഷ്ണവാംസ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവ സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹനലളിത ശ്രീ വിശാഖാനിം താംസ ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപേ ച കൃപാസിന്ധ്യേവ പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. നമോ വിഷ്ണുപദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതി ഭക്തി വേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണ നിർവിശേഷൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മളിന്ന് പ്രണാം പ്രഭു. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് എത്രാമത്തെ ശ്ലോകമായി മാതാജി? 18, 20 എത്രയത്? 22 കഴിഞ്ഞു പ്രഭു. 22 വരെ. 22 വരെ അല്ലേ? ഹരേ കൃഷ്ണ. 22ാമത്തെ ശ്ലോകം തൊട്ട് തുടങ്ങണം അല്ലേ? 22 കഴിഞ്ഞ അല്ലെങ്കിൽ 22 ശ്ലോകം വായിച്ചു പ്രഭു. എക്സ്പ്ലനേഷൻ കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. 22, 23 തൊട്ട് തുടങ്ങണം അപ്പൊ അല്ലേ? അതെ അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ നോക്കിയ 18 അധ്യായമായപ്പോ തന്നെ പലരും കുറഞ്ഞു തുടങ്ങും. അപ്പൊ നമ്മള് പറയില്ലേ, ശരിക്കും ഭഗവാൻ ഒരു ഫിൽട്രേഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളും അതിൽ ഇനി നമ്മളൊട്ടും വളരെ കുറച്ച് പേരുകളായി തുടങ്ങി. ഇനി നമ്മള് ശരിക്കും ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോഴും നമുക്ക് ഇതിൽ നിലനിൽക്കാൻ പറ്റുന്നുണ്ട്, ഭക്തിയിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാം. നമുക്ക് അതിന്റെ ഒരു ചെറിയ ഭഗവാൻ തന്നിട്ടുണ്ടെന്ന്. കാരണം ബാക്കിയുള്ളവർ പലരും വിട്ടു പോകും. അത് ഭഗവാൻ പറയുന്നുണ്ടല്ലോ, 1000-ൽ ഒരാൾക്ക് എന്നെ പറ്റി അറിയാനേ കഴിയുള്ളൂ, അതിൽ തന്നെ 1000-ൽ ഒരാൾക്ക് എന്നെ പറ്റി എന്റെ ലോകത്തെത്താൻ കഴിയും. അത്രയും ദുർലഭമാണ് ഭഗവാന് കിട്ടാന്നുള്ളൂ. അപ്പൊ നമ്മൾ തന്നെ ക്ലാസ്സിൽ തന്നെ നമ്മൾ ഇത്രയായാലും പല കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്യാതിരിക്കും, കാണാതിരിക്കും. അതിനൊക്കെ പല കാരണം. നമുക്ക് ഇതിനേലും സന്തോഷം മറ്റുള്ളതിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ അതിലേക്ക് പോണത്. ഇതിലേക്ക് സന്തോഷം നമ്മൾ എത്തണം. അപ്പോഴാണ് ഭഗവത്ഗീത നമ്മൾ സാധാരണ ബുക്ക് വായിക്കുന്ന പോലെ നമ്മൾ പഠിച്ചു പോയിട്ട് കാര്യമില്ല. കാരണം ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാന്നുള്ള, ഭക്തിയിലേക്ക് നമ്മൾ ഉയരണം. അതിനു വേണ്ടിയാണ് നമ്മുടെ ക്ലാസ്സസും കാര്യങ്ങളും നമ്മൾ നോക്കണം. കാരണം അങ്ങനെ ചെയ്ത് അപ്പൊ അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പൊ നമ്മൾ ഈ 18 അധ്യായം കഴിയുന്നതോടുകൂടി അറ്റ്ലീസ്റ്റ് ഇപ്പൊ നമുക്ക് കാര്യങ്ങൾ എന്താണ്, ഭഗവാന്റെ നാമാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. നമ്മൾ പറയുമ്പോൾ ആ നാമം നമ്മൾ ഡെയിലി ജപിക്കണം. അറ്റ്ലീസ്റ്റ് 4 മാലെങ്കിലും നമ്മൾ ജപിച്ചു തുടങ്ങണം. എന്നാലേ നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് നമ്മളെ ഭഗവാൻ കൊണ്ടുപോകുള്ളൂ. അത് ഉറപ്പാ. അല്ലെങ്കിൽ നമ്മൾ താഴ്ത്തിക്ക് പോകും. ഇപ്പൊ 4 മാലെങ്കിലും നിങ്ങൾ എല്ലാവരും ജപിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതേപോലെ ഞാൻ വീണ്ടും പറഞ്ഞു, ബുക്ക് വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബുക്ക് വാങ്ങിക്കണം. അത് വായിച്ചു നോക്കണം. എന്നിട്ട് അതിൽ വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കണം. കൂടാതെ നമ്മളിപ്പോ ലാസ്റ്റ് ലെവലായി, പിന്നെ നമ്മൾ ഇനി വീണ്ടും ഇതിൽ 3rd ലെവലുണ്ട്. 3rd ലെവലിൽ വേറെ ബുക്കുകളാണ്, ഈശാവാസുപനിഷത്ത്, അങ്ങനത്തെ ഉപദേശാമൃതം, അതുപോലെ ഭക്തിരസാമൃത സിന്ധു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഭക്തിശാസ്ത്രി കോഴ്സ് വരും. അതിൽ വരുമ്പോ ഈ റൂൾസുകൾ കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആവും. അപ്പൊ നിയമങ്ങൾ പാലിക്കേണ്ടി വരും. അപ്പൊ അത് മാലകൾ 16 മാല, അങ്ങനെയൊക്കെ ആ ലെവലിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭഗവത ശരിക്കും എല്ലാ ശ്ലോകങ്ങളും, അതിന്റെ റെസിറ്റേഷൻ, അതിന്റെ നെക്സ്റ്റ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും മീൻസ് ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ ഓരോ ശ്ലോക വൈസ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പൊ 2nd ലെവൽ വരെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കവർ ചെയ്ത് പോകണമെന്നുള്ളൂ. അപ്പൊ അതിലെല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടില്ല. പക്ഷെ ലാസ്റ്റ് ലെവലിൽ എത്തുമ്പോഴേക്കും ആ ലെവലിലേക്ക് നമ്മൾ ഭക്തിയിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് എല്ലാതും ഭഗവാൻ തന്നെ എല്ലാതും കണക്ട് ചെയ്ത് തരും. അപ്പൊ ഇനിയെങ്കിലും നമ്മൾ ഇനി വിട്ടു പോകരുത്. കാരണം ഈ 18 ക്ലാസ് വരെ നമ്മൾ എത്തിക്കാന്ന് പറഞ്ഞാൽ തന്നെ
വളരെ അപൂർവം. നിങ്ങൾ അതിലൊരാളെന്ന് നിങ്ങൾ വിചാരിച്ചോ? കാരണം അങ്ങനെ എത്തൂല. നമുക്കറിയാം, നമ്മൾ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് തന്നെ എത്ര പേരുണ്ടായിരുന്നാണ് ഇതില്? വളരെ ചുരുക്കം പേരിന് ലെവൽ 2 വരും. അതിൽ ലാസ്റ്റ് എത്തുമ്പോ ആദ്യമൊക്കെ ആൾക്കാരുണ്ടാവും, പിന്നെ പതുക്കെ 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 ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു വരും. അത് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഭഗവാനെ അതിന് എളുപ്പം ഒരാൾക്കും കിട്ടില്ല. അപ്പൊ നമുക്ക് ചാൻസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. അത് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പൊ ഇത്തരം ബേസിക് കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ക്ലാസ്സിൽ അങ്ങനെ ഓരോ ക്ലാസ്സസ് വരുമ്പോൾ കൂടുതൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഭക്തിയിലേക്ക് അങ്ങനെയാണ് പോകേണ്ടത്. അപ്പൊ ഫസ്റ്റ് ബേസിക് എന്ന് പറഞ്ഞ കാര്യം നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കുറെ കാര്യങ്ങളുണ്ട്, എങ്ങനെയാണ് ഭഗവാൻ പൂജിക്കേണ്ട രീതികൾ, അങ്ങനത്തെ ബാക്കിയുള്ള ഗ്രന്ഥങ്ങളിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് വീണ്ടും പല കാര്യങ്ങളും നമുക്ക് ബേസിക് ആയിട്ട് ഭഗവാന്റെ നാമം ജപിച്ചാൽ മാത്രമേ നമ്മൾ ഭക്തിയിൽ മുന്നേറാൻ കഴിയുള്ളൂ. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അടുത്ത ശ്ലോകം 21 ശ്ലോകം. നിയതം സംഗരഹിത ആരാഗദോഷദാകൃതം അഫല പ്രപ്സുന്ന കർമ്മ യത് സാത്വികമുച്യതേ. അനാസക്തമായും രാഗദോഷരഹിതമായും ബലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിലും ചെയ്യുന്ന കർമ്മം സാത്വിക കർമ്മം എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഈ സാത്വിക കർമ്മത്തിനെ പറ്റിയാണ് പറയുന്നത്. എന്താണ് സാത്വികമായിട്ടുള്ള കർമ്മം? അങ്ങനെ അതിനു മുന്നേ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ താല്പര്യം. അങ്ങനെയാണ്. അങ്ങനെ ഓരോ നമുക്ക് ഉണ്ടാവുന്ന പല സ്വഭാവങ്ങളും പല കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിൽ രാജസമുണ്ട്, അതേപോലെ താമസമുണ്ട്, സാത്വിക ഗുണങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ ഓരോ ഗുണത്തിനെ പറ്റി നമുക്ക് ഉണ്ടായിട്ടുള്ള ഓരോ ഗുണം. അപ്പൊ അതിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്ന കാര്യം. അപ്പൊ കർമ്മത്തിന് ബുദ്ധി ഉണ്ടാവും, മനസ്സുണ്ടാവും. ഇതിനൊക്കെ ഓരോ പോയിന്റ്സിനെ എടുത്ത് അതിൽ രാജസ്യമുണ്ട്, അതിൽ സാത്വികം ഉണ്ടെന്ന് പറയുന്ന ശ്ലോകങ്ങളാണിത്. സ്ലൈഡ് എടുത്തോട്ടെ. ഓക്കെ, അപ്പൊ അതിൽ പറയണത് അനാസക്തം. അപ്പൊ എന്താണ് സാത്വികമായിട്ടുള്ള കർമ്മത്തെ പറ്റി, നമ്മൾ സാത്വികമായിട്ട് എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടതിനെ പറ്റിയാണ് പറഞ്ഞത്. അപ്പൊ സാത്വിക കർമ്മമാവുമ്പോ ആ കർമ്മം എന്ന് പറയുന്നത് എന്താണ്? എപ്പോഴും അവ കർത്തൃത്വമാവകാശമോ ആസക്തിയോ അതേപോലെ രാഗദോഷങ്ങളൊന്നും കൂടാതെ ഭഗവത് പ്രീതിക്ക് വേണ്ടി മാത്രം നമ്മള് കൃഷ്ണാപദം അനുഷ്ഠിക്കുന്ന ഒരു സമയമുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് അതിനെ നമ്മൾ സാത്വികമായിട്ടാണ്, ഉളവാക്കുന്ന സംതൃപ്തി ആത്മാഭിമാനമോ കണക്കാകാതെ ചെയ്യുന്ന കർമ്മം സാത്വികമാണ്. അപ്പൊ നമ്മളൊന്നും ഒരു പ്രവൃത്തിയും ഇതും നമ്മൾ പ്രതീക്ഷിക്കാണ്ട് ചെയ്യുമ്പോൾ അത് സാത്വികമായിട്ട് മാറും. നമുക്ക് അതിൽ നിന്ന് പ്രതീക്ഷയില്ല, നമുക്ക് ഫലം പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെയുള്ള എന്ത് കർമ്മങ്ങളും അത് സാത്വികമായിട്ട് മാറുന്ന. അപ്പൊ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതാണ് കർമ്മത്തിൽ തന്നെ സാത്വികം രാജസ്യം അതുപോലെ തന്നെ താമസിക കർമ്മങ്ങളുണ്ട്. അടുത്ത ശ്ലോകം. യദു കാമ അപ്സുന്ന കർമ്മ സഹങ്കാരവാമുന ക്രിയതേ ബഹുലായ സംതപ്രാജ സമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനോ മിഥ്യാഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം. അപ്പൊ രാജസ കർമ്മത്തിനെ പറ്റി പറയണേ, അതെന്താണ് പറയുന്നത്? വളരെ ബുദ്ധിമുട്ട്. നമ്മൾ തന്റെ ആഗ്രഹം നിറവേറ്റാനും അത് ചെയ്യുന്ന കർമ്മം വളരെ ബുദ്ധിമുട്ട്, പ്രയാസകരമായിരിക്കും. അങ്ങനത്തേതിനാണ് രാജസ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ നമുക്കറിയാം, രാജസാണ് ഈ ഭൗതിക പ്രകൃതി തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. എല്ലാവർക്കും ആഗ്രഹങ്ങൾ ഉണ്ടാവും. ആഗ്രഹത്തിന് വേണ്ടി അവര് വളരെയധികം ക്ലേശങ്ങൾ സഹിച്ച് അതിനു വേണ്ടി ഇങ്ങനെ നോക്കി അത് കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതാണ് രാജസ്യം എന്ന് പറയുന്നത്, രാജസ്യമായിട്ടുള്ള കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം 25. അനുബന്ധം ക്ഷയഹിംസ അനപേക്ഷ്യ പൗരുഷം മോഹധാരഭൃത കർമ്മ യത്തദ താമസമുച്യതേ. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്ക് വേണ്ടി ഉണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരെയായും വ്യാമോഹം ചെയ്യുന്ന കർമ്മം എത്ര താമസം. ഈ താമസത്തിനെ പറ്റി പറയുന്നത്, താമസം എന്ന് പറയുമ്പോൾ അവർക്കറിയാം, അവർക്ക് ഒരു ചുമതല ബോധം ഒന്നും ഉണ്ടാവില്ല. പിന്നെ അതിന് അവര് വേദ നിയന്ത്രണങ്ങൾ അടയ്ക്കുന്ന നിയന്ത്രണ തത്വങ്ങളെ തന്നെ നശിപ്പിക്കുന്നു. അവർ നേരെ ഓപ്പോസിറ്റ് കർമ്മങ്ങളാ ചെയ്യുക. എല്ലാതിന്റെയും ഓപ്പോസിറ്റ് കർമ്മങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കും. ആക്രമണ പ്രവർത്തനയും അന്യജീവർക്ക് ക്ലേശം ഉണ്ടാക്കുന്നവയാണ് അപ്പോഴും അവർ ചെയ്യുന്നത്. അപ്പൊ ആക്രമണമായിട്ടുള്ള എന്തും ആക്രമണ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരു സമൂഹം കണ്ടു കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വ്യക്തികൾ ഇവരായിരിക്കും. അതിന് അങ്ങനത്തെ വ്യക്തികളിൽ താമസം, അവർ ചെയ്യുന്ന കർമ്മമാണ് താമസ കർമ്മം എന്ന് പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകം. മുക്ത സംഗോനഹം വ്യാധി ധൃത്തോത്സാഹ സമന്യത സിദ്ധോ നിർവികാര കർത്തോത്സാഹിതമുച്യതേ.
ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാത്ത മിഥ്യാഹങ്കാരം ത്യജിച്ചും സ്ഥിരനിശ്ചയോടും ഉത്സാഹത്തോടും കൂടിയും ജയപരാജയങ്ങളിൽ അശോഭനായും പ്രവർത്തിക്കുന്നവരത്തെ സാത്വികൻ. അപ്പൊ സാത്വികൻ അതായത് വീണ്ടും ഇതിന്റെ തന്നെ പല ലെവലിലുള്ള പ്രവർത്തനത്തെ പറ്റി പറയുമ്പോൾ അങ്ങനെ ആ പ്രവർത്തനത്തെ പറ്റി പറയുമ്പോൾ അതും ഇൻഡയറക്റ്റ് കർമ്മമായിട്ട് ബന്ധമുള്ളതാണ്. എന്നിരുന്നാലും അപ്പൊ എല്ലാതും നമ്മുടെ സഹജമായിട്ടുള്ള ചില സ്വഭാവങ്ങൾ ഉണ്ടാവും, നമ്മളെ ഇന്ദ്രിയങ്ങൾ ഉണ്ടാവും, അതിനൊക്കെ പറ്റി ഓരോ പോയിന്റ്സുകളിൽ പറഞ്ഞു തരാണ് ഇതില്. അപ്പൊ ഇതിൽ പറഞ്ഞത് സ്ഥിര നിശ്ചയത്തോടുകൂടിയും ഉത്സാഹത്തോടുകൂടിയും ജയപരാജയങ്ങളൊന്നും ഇല്ലാത്ത വ്യക്തി, ആ വ്യക്തി എപ്പോഴും സാത്വികനായിരിക്കും എന്നാ പറയുന്നത്. അപ്പൊ ആ വ്യക്തിക്ക് ഒരിക്കലും സന്തോഷങ്ങളോ സന്താപങ്ങളോ അതൊന്നും അവർ ആവേദിക്കുക, അല്ലെങ്കിൽ അതും എല്ലാതും ഒരേ വിധത്തിൽ കൈക്കൊള്ളുന്ന കർത്താവാണ് സാത്വികൻ. സാത്വികൻ എന്ന് പറഞ്ഞാൽ സന്തോഷമായാലും സന്താപമാണെങ്കിലും ആളെ സംബന്ധിച്ച് അതൊന്നും ഒരു പ്രശ്നമല്ല. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പഴയ അധ്യായങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ അത് തന്നെ ഞാൻ പറഞ്ഞില്ല, 18 അധ്യായം എന്ന് പറയുമ്പോൾ അതിന്റെ തന്നെ ഒരു സമ്മറി ആയിട്ടാണ് വരുന്നത്. അതിന് ഇതൊക്കെ നമുക്ക് അറിയാം, നമുക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് നമുക്ക് മനസ്സിലാവും, നമുക്ക് ഇതൊക്കെ പണ്ടേ തന്നെ മനസ്സിലായി കഴിഞ്ഞാൽ. അപ്പൊ ഇതൊരു സമ്മറി പോലെ തന്നെയാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത്. രാഗി കർമ്മവല പ്രേപ്സൂർ ലബ്ധോ ഹിംസാത്മക സുജി ഹർഷോ ശോനാഗിത കർത്ത രാജസ്യ പരികീർത്തിത. പ്രവൃത്തിയിലും അതിന്റെ ബലങ്ങളിൽ ആസക്തനും ആ ബലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധമില്ലാത്തവനും സുഖദുഃഖങ്ങളിൽ ബാധിതനുമായ കർത്താവ് എത്ര രാജസൻ. അപ്പൊ രാജസനെ പറ്റി പറയുന്നത്, രാജസന്റെ സ്വഭാവം നമുക്കറിയാൻ പറ്റും. ഏറ്റവും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആസക്തി, അതിയായ ആസക്തി ആയിരിക്കും. പിന്നെ എല്ലാതും എനിക്ക് വേണം, എനിക്ക് വേണ്ടിയിട്ടാണ് ഈ ലോകം എന്നുള്ളത്. അതേപോലെ തന്നെ പിന്നെ എപ്പോഴും ഒരു വിശുദ്ധി ഇല്ലാത്ത, സത്യസന്ധത കുറവായിരിക്കും ആ വ്യക്തികൾക്ക്. പിന്നെ അവർക്ക് സുഖദുഃഖങ്ങൾ വരുമ്പോൾ ദുഃഖവും സന്തോഷവും ഒക്കെ അവർ അനുഭവിക്കും. അങ്ങനത്തെ വ്യക്തികളെയാണ് രാജസൻ എന്ന് പറയുന്നത്. അത് സാധാരണ രീതിയിൽ നമുക്ക് കാണാവുന്നത്, നമുക്കറിയാം നമ്മുടെ ഭൗതികതയോടെ വീട്, കുടുംബം, ഭാര്യപുത്രാദികള് അവരോടൊക്കെ വളരെയധികമായിട്ടുള്ള അത്യന്തമായിട്ടുള്ള ആത്മബന്ധം അവർക്കുണ്ടാവും. എൻ്റെ വീട്, എൻ്റെ കുടുംബം, എൻ്റെ മകൻ, എൻ്റെ ചേച്ചി, എൻ്റെ അനിയത്തി, അങ്ങനത്തെ ഉള്ള രീതിയിൽ. അപ്പൊ അതുപോലെ തന്നെ ഞാൻ സ്വന്തം പ്രവൃത്തിയിൽ അതിന്റെ ബലത്തിലും വളരെ താല്പര്യമുണ്ടായിരിക്കും. എനിക്ക് എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും പ്രവർത്തിക്കണം, അതിന്റെ അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ആസക്തിയുള്ള വ്യക്തികളായിരിക്കും ശരിക്കും രാജസൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവർക്ക് എന്താണ്, ഇവർക്ക് പൊതുവെ അത്യാഗ്രഹമുള്ള വ്യക്തികളായിരിക്കും ഇവർ, ഒന്നാമത്തെ. പിന്നെ ഇവര് ഒരിക്കലും പിന്നെ പറഞ്ഞ ഇങ്ങനെയുള്ള ഒരാൾ തന്റെ നേട്ടങ്ങൾ ശാശ്വതങ്ങളാണെന്ന് ഒരിക്കലും നഷ്ടപ്പെടാവുന്നതല്ല എന്നും കരുതുന്നു. ഇവരെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയത്, എനിക്ക് മാത്രം മരണമില്ല, മറ്റുള്ളവർ മരിക്കും, അങ്ങനത്തെ ഒരു ചിന്താഗതി ആയിരിക്കും ഇവർക്ക്. കാരണം അതെന്ന് പറഞ്ഞത് ഇതൊന്നും എനിക്ക് നഷ്ടപ്പെടില്ല എന്ന് അവരെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും. കാരണം എനിക്ക് ഒരു കാലത്ത് മരണം സംഭവിക്കുന്നു, ഇതൊക്കെ എന്റേതല്ല എന്ന ആ ചിന്താഗതി അവർ ഒരിക്കലും ആ ഓർമ്മ തന്നെ അവർക്ക് ഉണ്ടാവില്ല. അതാണ് ഒരു പ്രത്യേകത. പിന്നെ ഇവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടിയാണ് ലോകം സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ്, മറ്റുള്ളവരുടെ ഈർഷ്യാലുവരായിരിക്കുന്ന പറയുന്നത്. അതേപോലെ തന്നെ എന്ത് പാപം ചെയ്യാനും ഇവർക്ക് ഒരു പ്രശ്നമില്ല, സ്വന്തം കാര്യം അത് മാത്രമായിരിക്കും ആർക്ക് രാജസൻ എന്നുള്ള ലെവലിലേക്ക് വരുമ്പോ വ്യക്തികളുടെ പ്രത്യേകത. അടുത്ത ശ്ലോകം. അയുക്ത പ്രകൃത സപ്ത ഷണ്ടോ നിഷ്കൃതോ ലോകസാം നൈഷ്കൃത കോലസ വിഷാദി ദീർഘശ്രുതി ച കർത്ത താമസമുച്ചതേ. എപ്പോഴും ശാസ്ത്ര നിബന്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിനും സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനും അയാളെ താമസം എന്ന് പറയുന്നു. താമസൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഇതൊക്കെ പഴയ ശ്ലോകങ്ങളിൽ പല കാര്യത്തിലും ലിങ്കായിട്ട് വരുന്നിട്ടുള്ളതാണ് എന്ന് ഒന്നും കൂടെ അത് റിപ്പീറ്റ് ചെയ്യണാണ്. അതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു താമസൻ എന്ന് പറയുമ്പോൾ ആ വ്യക്തി എപ്പോഴും എന്തായിരിക്കും, എപ്പോഴും അലസതനായിരിക്കും, പിന്നെ ദുഃഖിതനുമായിരിക്കും. കാരണം അയാളെ കൊണ്ട് ഉപകാരമില്ല, മറ്റുള്ളവർക്ക് ഉപകാരമില്ല, സ്വന്തം ഉപകാരമില്ല, മറ്റുള്ളവർക്ക് കൊണ്ട് ഉപകാരമില്ലാത്തതും. പിന്നെ എന്താണ്, എപ്പോഴും അയാൾ ശാസ്ത്രങ്ങളെ പറഞ്ഞിട്ടുള്ള കാര്യത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്യുന്ന വ്യക്തികളായിരിക്കും. പിന്നെ മറ്റുള്ളവരെ അപമാനിക്കുന്നതിലോ അതൊന്നും ആൾക്കാർക്ക് വിഷമില്ല, മറ്റുള്ള ദുഃഖത്തിലൊന്നും അവർക്ക് ഒരു സംഭവിക്കില്ല, അവർക്ക് അതിനൊന്നും ഒന്നുമില്ല. അതിൽ ദുഃഖത്തിൽ ശരിക്കും സന്തോഷമാണ് അവർക്ക് ലഭിക്കുക. അതാണ് അപമാനിക്കുന്നതിൽ സമർത്ഥൻ എന്ന് പറയും. മറ്റുള്ളവരെല്ലാം അപമാനിക്കുമ്പോ അയാൾ അതിൽ സന്തോഷം കണ്ടെത്തുന്ന വ്യക്തികളൊക്കെ ആയിരിക്കും. അതാണ് ഈ താമസൻ എന്നുള്ള വ്യക്തികളുടെ പ്രത്യേകത. എന്തെല്ലാം കർമ്മങ്ങളാണ് ചെയ്യേണ്ടതെന്നും എന്തെല്ലാം ചെയ്യാതിരുത്തെന്ന് ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. നമ്മൾ ആത്മീയ ഗ്രന്ഥങ്ങളില്, വൈദിക ഗ്രന്ഥങ്ങളിൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവരെന്താണ്, ഇതൊക്കെ അവഗണിക്കും. അതായത് അതില് ചെയ്യാൻ പാടില്ലാത്ത കാര്യം പറഞ്ഞ കാര്യം അവർ ചെയ്യും, ചെയ്യാൻ പറഞ്ഞ കാര്യം ചെയ്യൂല. അതാണ് ഒരു ബേസിക് ആയിട്ടുള്ള പ്രശ്നം. പിന്നെ അടുത്ത ശ്ലോകം.
ബുദ്ധഭേദം ധൃതശ്ചൈവ ഗുണസ്തത്ര വിധി ശൃണു സ്വപ്രമാണശേഷേണ പ്രത്യക്തേന ധനഞ്ജയ. ധനഞ്ജയ, പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളും ഉണ്ട്. അവയെ കുറിച്ച് ഇനി വിവരിച്ചു തരാം. ഇനി ദൃഢനിശ്ചയങ്ങൾ ഞാൻ പറയാം. ആദ്യം കർമ്മം, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരില്ല. ഇപ്പൊ ഇനി ദൃഢനിശ്ചയത്തെ പറ്റി പറയണം. അത് 3 തരത്തിൽ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ചില ദൃഢനിശ്ചയം എന്ന് പറയുമ്പോൾ അത് സാത്വികമായിട്ടുള്ള ദൃഢനിശ്ചയമുണ്ട്, രാജസ്യമായിട്ടുള്ള ദൃഢനിശ്ചയമുണ്ട്, താമസ്യമായിട്ടുള്ളത്. അങ്ങനെ അതിൽ തന്നെ ഡിവിഷൻ വരണം. അതിന് ഇതിൽ പറയുന്നത്, അതിൽ ഫസ്റ്റ് പറയുന്നത് ഇതേപോലെ തന്നെ സാത്വികമായിട്ടുള്ളതാണ്. പ്രവൃത്തിം ച നിവൃത്തിം ച കാര്യകാര്യഭയാഭയേ ബന്ധം മോഷം ചയാവേദി ബുദ്ധസപാത്തി സാത്വികി. കുന്തിപുത്ര, ചെയ്യേണ്ടതെന്നും ചെയ്തുകൂടാത്തതെന്തുമെന്നും ഭയപ്പെടേണ്ടതെന്നും ഭയപ്പെടാത്തതെന്തുമെന്നും ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നതെന്തെന്നും എന്നെല്ലാം അറിയുന്നവനാണ് സാത്വികമായ ബുദ്ധി. അപ്പൊ ബുദ്ധിനെ പറ്റി പറഞ്ഞു. ഇതിൽ മെയിൻ ആയിട്ട് പറഞ്ഞത് ആ ത്രികോണങ്ങളിൽ ആ ബുദ്ധി, നമുക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ, ബുദ്ധിയുള്ള, അപ്പൊ ബുദ്ധിയിൽ തന്നെ പറഞ്ഞാണ് സത്യ രജസ് താമസം. അപ്പൊ ബുദ്ധിയുള്ള വ്യക്തികൾ അത് സാത്വികമായിട്ടുള്ളവരായിരിക്കും ഉള്ളു അല്ലെ. അപ്പൊ ബുദ്ധി നമ്മൾ ഉപയോഗിക്കും, നല്ല രീതിയിൽ ഉപയോഗിക്കുമ്പോൾ സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അവർക്ക് എന്ത് മനസ്സിലാക്കും, എന്താണ് ഭയക്കേണ്ടത്, നമ്മൾ എന്താണ് ഭയക്കേണ്ടത്, അതുപോലെ എന്താണ് ഭയക്കാൻ പാടില്ലാത്തത് അതും മനസ്സിലാവും. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് അതും മനസ്സിലാവും. പിന്നെ നമ്മളെ ബന്ധനത്തിൽ, ഈ ഭൗതിക ബന്ധനത്തിന്റെ കാരണവും മോക്ഷത്തിനുള്ള കാരണവും എന്താണ്, അതൊക്കെ അവർക്ക് മനസ്സിലാവും. ഇതെല്ലാം അറിയുന്നവനാണ് സാത്വിക ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ എന്ന് പറയുന്നത് സാത്വിക ബുദ്ധി എന്ന് പറയുന്നത്, അങ്ങനെ ബുദ്ധി കൊണ്ട് വിവേചനം ചെയ്യുന്നുള്ള അറിവ് സാത്വികമാവുന്നു. അപ്പൊ നമ്മളെ ബുദ്ധി ഉപയോഗിച്ച് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ അത് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം. യയാ ധർമ്മധർമ്മം ച കാര്യചാകരമേവ ച അയഥാവത് പ്രജാനാദി ബുദ്ധിസ പാർത്ഥ രാജസി. പാർത്ഥ, ധർമ്മമെന്ത് അധർമ്മെന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചാൻ അറിയാത്ത ബുദ്ധിയാണ് രാജസം. അപ്പൊ രാജസത്തെ പറ്റി പറഞ്ഞ് നമുക്ക് മനസ്സിലറിയാം ഏതാണ് ചെയ്യേണ്ടത് ഏതാണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയാൻ പറ്റില്ല. അങ്ങനത്തെ ഉള്ള വ്യക്തികളെയാണ് രാജസം എന്ന് പറയുന്നത്. പിന്നെ അടുത്ത ഓട്ടോമാറ്റിക് ആയിട്ട് താമസത്തിനെ പറ്റി പറയും. അധർമ്മം ധർമ്മമിതിയ മന്യതേ താമസാവൃത സർവാർത്ഥാം വിപരീതം സ ബുദ്ധിം സ പാർത്ഥ താമസി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനത്തിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. അപ്പൊ ആ ബുദ്ധിനെ പറ്റി പറയാനാണ്. അതെന്താ, നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യാം, അത്ര സിമ്പിളിച്ചാൽ മതി. അപ്പൊ അവര് എന്താണ്, വ്യാമോഹത്തിന് അന്ധകാരത്തിന്റെ സ്വാധീനത്തെ അധർമ്മത്തെ ധർമ്മമായിട്ട് കാണും. പിന്നെ അതേപോലെ തന്നെ അവർ പറഞ്ഞത് സദാ തെറ്റാ വഴി കൂടെ ആയിരിക്കും പ്രവർത്തിക്കുക. മറ്റുള്ളവർ പോണ വഴി കൂടെ എല്ലാവരും പോവാം, നേരെ ഓപ്പോസിറ്റ് വഴി കൂടെ ആയിരിക്കും അവര് പോവാം. അപ്പൊ അതെന്താണ്, ശരിയായ ധർമ്മത്തെ ത്യജിച്ച് അയഥാർത്ഥമായ ധർമ്മങ്ങളെ സ്വീകരിക്കുക. അപ്പൊ നമുക്ക് ശരി ധർമ്മങ്ങൾ ഉണ്ടല്ലോ, ആ ധർമ്മങ്ങളെല്ലാം അവര് ചിന്തിച്ച് കൂട്ടുന്നതോ അല്ലെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ധർമ്മങ്ങളായിരിക്കും ഇവര് സ്വീകരിക്കുക. അപ്പൊ അത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് താമസ സ്വഭാവി ഒരു മഹാത്മാവിനെ സാധാരണക്കാരനായിരിക്കും ചിന്തിക്കുക. സാധാരണ ഒരു മഹാത്മാവിനെ കണ്ടുകഴിഞ്ഞാൽ സാധാരണക്കാരനായിട്ട് ചിന്തിക്കും, തിരിച്ച് സാധാരണ ആൾക്കാരനെ കണ്ടു കഴിഞ്ഞാൽ മഹാത്മാവായിട്ട് കരുതുകയും ചെയ്യും. അതാണ് ഇവരെ തമ്മിലുള്ള വ്യത്യാസം. അത്രയും ഡേഞ്ചറസ് ആണ് അവരെ കാര്യം. അത് കാരണമാണ് ഇവരെ ബുദ്ധി താമസം ഇരുളടഞ്ഞെന്ന് പറയുന്നത്. അപ്പൊ ഇവരെ താമസ ബുദ്ധിയാണ്, അത് ഒരിക്കലും അവര് അക്സെപ്റ്റ് ചെയ്യില്ല. അത് കാരണം അത്ര അജ്ഞതയാണ് അവരെ സംബന്ധിച്ച്. അതാണ് താമസത്തിനെ പറ്റി പറയുന്നത്. ഇനി നിശ്ചയത്തിനെ പറ്റി പറയുന്നത് അടുത്ത ശ്ലോകം. സാത്വികം വീണ്ടും പറയുന്നതാണ്. ധൃതായ ദധാരയതേ മനഃപ്രാണേന്ദ്രിയ ക്രിയ യോഗനാവേ വിചാരണ്യ ധൃത്യസ പാർത്ഥ സാധികി. ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സിൽ പ്രാണങ്ങൾ ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. ഇനി നിശ്ചയം അതിനെടുത്ത് പറയണം. ഒരു നിശ്ചയം എന്ന് പറയുമ്പോൾ അതിലും ഈ 3 കാര്യങ്ങൾ കാണാൻ പറ്റും. സാത്വികം രാജസ്യം താമസ്യം എന്ന് കാണാൻ പറ്റും. അപ്പൊ അതിനെപ്പറ്റി പറയുന്നതാണ്. പരമാത്മാ അതിൽ പറഞ്ഞത് എന്താ പറഞ്ഞ, ദൃഢനിശ്ചയമായത് പ്രാണൻ മനസ്സിന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനം നിയന്ത്രിക്കുക. അപ്പൊ മനസ്സിനെയും പ്രാണിനെയും ഇന്ദ്രിയങ്ങളെയും കറക്റ്റായി നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി, അത് നിശ്ചയം, അത് ഞാൻ നിയന്ത്രിക്കും എന്ന് നമ്മൾ നിശ്ചയദാർഢ്യം എടുക്കില്ലേ, അതാണ് സാത്യം. അങ്ങനെ അതിനെ നിയന്ത്രിക്കാൻ ഉറപ്പിച്ച് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി നിശ്ചയമായിട്ടും സാത്വികമാണ്, നിശ്ചയമായിട്ട് സാത്വികനാണ് എന്ന് പറയാം.
അപ്പൊ അവിടെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് അവിടെ ഈ സ്ഥിര നിശ്ചയത്തോടെ മനസ്സിനെയും പ്രാണനെയും ഇന്ദ്രിയങ്ങളെ പ്രവർത്തനം നിരന്തരം പരമാത്മ കേന്ദ്രീകരിക്കുമ്പോൾ കൃഷ്ണാഭാവത്തിൽ മുഴുകുന്നു. അത്തരത്തിലുള്ള നിശ്ചയദാർഢ്യം സാത്വികമാണ്. അപ്പൊ നമുക്കറിയാം, നമ്മൾ കാര്യങ്ങൾ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ എവിടേക്ക് കണക്ട് ആവും? പരമാത്മാവിലേക്ക് നമ്മൾ കേന്ദ്രീകരിക്കും. അപ്പൊ നമുക്ക് അത്തരത്തിലുള്ള നിശ്ചയത്തിൽ എന്ന് പറയുന്നത് സാത്വികമായിട്ടുള്ള നിശ്ചയം എന്ന് പറയുന്നത്. അടുത്തത് രാജസ്യമായിട്ടുള്ള ആ നിശ്ചയങ്ങളെ പറയുന്നത് യഥാതു ധർമ്മകാർമാധാൻ ധാരയതേ അർജുന പ്രസംഗേന ബലകാംക്ഷി ധൃതി പാർത്ഥ രാജസി. അല്ലേ അർജുന, ഏതൊരു നിശ്ചയം കൊണ്ടാണ് മനുഷ്യൻ ധർമ്മം അധർമ്മം കാമം എന്നിവ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം രാജസ്യമാവുന്നു. അപ്പൊ നമുക്ക് നിശ്ചയം ഉണ്ടാവും, പക്ഷെ നമ്മുടെ ലക്ഷ്യം വേറെ ആയിരിക്കും. അതെന്താണ്? നമുക്ക് കാമം അധർത്തം ഇതൊക്കെ നമുക്ക് വേണ്ടി ഉപയോഗിക്കുന്നു നമ്മളെ നിശ്ചയം. അങ്ങനെ വരുമ്പോൾ അത് രാജസ്യമായിട്ട് വരുന്നു എന്നാണ് പറയുന്നത്. അതായത് നമ്മളെ മനസ്സിനും പ്രാണനും ഇതൊക്കെ നമ്മൾ എവിടേക്കാ? അത് നമ്മളെ ഇന്ദ്രിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖം ദുഃഖത്തിന് അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതിൽ സാമ്പത്തികമായിട്ടോ മതപരമായിട്ടോ ഏത് മേഖലയാണെങ്കിലും നമുക്ക് ബലം പ്രതീക്ഷിച്ച് നമ്മളെ നിശ്ചയം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളെ നിശ്ചയം എന്തിനെങ്കിലും ആ പൈസ ഉണ്ടാക്കണം, അതെന്റെ നിശ്ചയമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ്? അതിനെ നമ്മൾ എന്താ പറയാ? രാജസ്യമായിട്ടുള്ള നിശ്ചയം എന്ന് പറയുന്നു. അടുത്ത് യയാ സ്വപ്നം ഭയ ശോകം വിഷാദം മതമേവ വിമുച്യതി ദുർമേധ ധൃതി സപാർത്തി താമസി. അല്ലേ കുന്തിപുത്ര, സ്വപ്നം ഭയം വ്യസനം വിഷാദം മതം എന്നിവയ്ക്ക് അതീതമായ ബുദ്ധിശീലമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. അതറിയാം. ഇതിപ്പോ വിഷാദം ഇതൊക്കെ വരുമ്പോൾ അങ്ങനത്തെ നിശ്ചയം അത് അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ അതൊക്കെ താമസികമായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് അത് പോകുന്നത്. അടുത്ത ശ്ലോകം സുഖം ദിദീനം ത്രിവിധം ശൃണമേ ഭരതർഷഭ അഭ്യസാതിരമതേ യത്ര ദുഃഖത്താനം ന മികച്ചതി. ഹേ ഭരതർഷഭ, ബദ്ധനായ ജീവാത്മാവ് ആസ്വദിക്കും ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യുന്ന സുഖത്തെ പറ്റി ഇനി പറയാം. ഇത് മൂന്ന് വിധത്തിലുണ്ട്. ഇനി മുക്തി നേടുന്ന സുഖത്തെ പറ്റി പറയാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതിനെപ്പറ്റി വീണ്ടും 3 കാര്യങ്ങൾ അതിലുണ്ട്. നമുക്കറിയാം സാത്വികം രാജസ്യം താമസ്യം. ആദ്യം തന്നെ ഇതിനെപ്പറ്റി പറയുമ്പോൾ ബന്ധസ്ഥനായ ആത്മാവ് വീണ്ടും ഭൗതിക സുഖങ്ങളിൽ ആസ്വദിക്കാൻ ഇച്ഛിക്കുന്നു. അങ്ങനെ ബദ്ധാത്മാവ് ചവച്ചത് തന്നെ വീണ്ടും ചവയ്ക്കുന്നു. അപ്പൊ സാധാരണ നമുക്കറിയാം, നമുക്ക് എന്ത് കിട്ടിയാലും നമുക്ക് മതി വരില്ല അല്ലെ? അപ്പൊ അത് തന്നെയാണ് അതിൽ പറയുന്നത്. അത് ശരിയല്ല, അത് തെറ്റാണ്. കാരണം നമുക്ക് കിട്ടിയതിന് തന്നെ നമുക്ക് കിട്ടിയിട്ട് അതിനൊരു ആനന്ദം നമുക്ക് ലഭിക്കണില്ല. നമുക്കത് തോന്നണാണ് നമുക്ക് അതിൽ ആനന്ദം കിട്ടണമെന്ന്. അത്ര മാത്രം അതിലുള്ളത്. അപ്പൊ ഇതൊരു ആവർത്തനം മാത്രമാണെന്ന് എന്ന് ബോധ്യപ്പെടുന്നുവോ അപ്പോഴാണ് ശരിക്കും കൃഷ്ണാവബോധത്തിലേക്കുള്ള ഒരു ഉണർവ് ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, പല കാര്യങ്ങളും നമുക്ക് വെറും റിപ്പീറ്റേഷൻസ് മാത്രമേ ഉള്ളൂ അല്ലെ? അപ്പൊ അത് റിപ്പീറ്റേഷൻ വെറും ഒരു ആവർത്തനമാണെന്ന് സജ്ജന സമ്പർക്കത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി കഴിയും. അപ്പോഴാണ് നമുക്ക് അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ കൃഷ്ണാവബോധത്തിലേക്കുള്ള ഉണർവ് ഉണ്ടാവുന്നത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ജീവിതം നമ്മളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വെറും ഒരു ആവർത്തനം. അപ്പൊ നമ്മളെ ഈ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഭൗതികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെറും ഇന്നത്തെ പോലെ നാളെ ഇന്ന് ജീവിക്കുന്നു നാളെ ജീവിക്കുന്നു അല്ലാതെ അതിനെന്താണെന്ന് ഒരു അർത്ഥമില്ലാത്ത പോലെ തോന്നും. അതേപോലെ തന്നെയാണ് നമ്മളെ ഈ ജന്മം കഴിഞ്ഞാൽ അടുത്ത ജന്മങ്ങളായാലും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതിനൊരു അർത്ഥം കിട്ടണില്ല. അങ്ങനെ ചിന്തിച്ചു തുടങ്ങുമ്പോഴാണ് നമുക്ക് ആ കൃഷ്ണാവബോധം വരുന്നതെന്ന് പറഞ്ഞു. അത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ഇത് വെറും ഇങ്ങനെ ഒരു ആവർത്തനമാണ് നമുക്ക് മനസ്സിലാവുമ്പോഴാണ് നമ്മൾ ശരിക്കും ആ കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പോഴാണ് നമ്മൾ ഇതല്ല എന്തോ വേറെ ഉണ്ട്, അതിരിക്കും നമുക്ക് പോണം, അത് വേണം എന്ന് വരുന്നത്. അടുത്ത ശ്ലോകം യദ്ദദേഗ്രവിഷമമിമാം പരിണാമ അമൃതോത്തമം തത്സുഖം സാത്വികം പ്രോക്തം ആത്മബുദ്ധി പ്രസാദജം. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അത്യന്തത്തിൽ അമൃതന് തുല്യവും ആത്മസാക്ഷാത്കാരനും ഉണർത്തുന്ന സുഖത്തെ സാത്വിക സുഖം എന്ന് പറയുന്നു. അപ്പൊ സുഖത്തിനെ പറ്റിയാണ് ഇപ്പൊ പറയുന്നത്. പല കർമ്മം പറഞ്ഞ് പിന്നെ അതിനും പിന്നെ പല കാര്യങ്ങളും നമ്മൾ ഇതിൽ പറഞ്ഞു. ബുദ്ധിനെ പറ്റി പറഞ്ഞ് പിന്നെ അടുത്തത് സുഖത്തിനെ പറ്റി പറഞ്ഞു. അപ്പൊ സുഖം തന്നെ പറഞ്ഞത് 3 തരത്തിലുണ്ട്. അതിൽ സാത്വിക സുഖം എന്താണെന്നും അതേപോലെ തന്നെ രാജസിക സുഖം എന്താണെന്നും അതേപോലെ തന്നെ താമസിക സുഖം എന്താണെന്നാണ് ഇപ്പൊ പറയുന്നത്.
ഇതിൽ ഫസ്റ്റ് പറഞ്ഞത് സാധ്യമായിട്ടുള്ള സുഖം. സാധ്യമായിട്ടുള്ള സുഖം എന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം അത് നമുക്ക് പല കാര്യങ്ങൾ ഇപ്പൊ തന്നെ ക്ലാസ്സിൽ വന്നിരിക്കണോ ഇരിക്കണ്ടേ എന്നുള്ള അതൊരു വിഷമാണ് അല്ലേ. അതെന്നെ പറഞ്ഞ ആദ്യം വിഷം പോലെ തോന്നുക, അത് വിഷമാണ് അല്ലെങ്കിൽ അത് ദുഃഖമാണ്. നമുക്ക് അതുകൊണ്ട് പല പ്രശ്നങ്ങളും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, മനസ്സിലായി. അപ്പൊ അത് കഴിഞ്ഞിട്ട് അദ്യത്തിൽ അത് അമൃതിന് തുല്യമാവും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ആ സുഖത്തിന് നമ്മൾ സാത്വിക സുഖം എന്ന് പറയുന്നത്. ഇപ്പം സിമ്പിൾ ആയിട്ട് നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുക, മറ്റുള്ള കാര്യങ്ങൾ സേവനങ്ങൾ ചെയ്തൊക്കെ നമുക്ക് ആദ്യം അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. അത് അപ്പോഴാണ് അവിടെ ദുഃഖം വരുന്നത്. പക്ഷെ ലാസ്റ്റ് അതിലേക്ക് ആ ശക്തി നമുക്ക് കിട്ടുമ്പോൾ, നമ്മളുടെ ആ രുചി കിട്ടുമ്പോൾ അല്ലെങ്കിൽ ആ ഭാവം വരുമ്പോൾ നമുക്കത് സാത്വികമായിട്ടുള്ള സുഖത്തിലേക്ക് നമ്മൾ ഉയരും എന്നാണ് പറയുന്നത്. അതിന് ചില നമുക്ക് ഇപ്പൊ നമ്മളെ ശരീരനും ആത്മസാക്ഷാത്കാരത്തിനായുള്ള യത്നത്തിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും മനസ്സിനെ ആത്മാവ് കേന്ദ്രീകരിക്കാനും പല നിബന്ധനകളും വഴങ്ങേണ്ടതുണ്ട്. അപ്പൊ പല നിയമങ്ങൾ നമ്മൾ മറ്റുള്ളവർ കഴിക്കണ പോലെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് വരും. നമ്മൾ അവരെ പോലെ നമുക്ക് പല രീതിയിൽ ചെയ്യാനും അപ്പൊ അത് നമ്മൾ കുറെ അഡ്ജസ്റ്റ് ചെയ്യണല്ലേ, ഒരു തപസ്സിന് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന് ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അത്ര സൂട്ടാണ്, നമ്മുടെ ഇഷ്ടത്തിനല്ല ചെയ്യുന്നത്. പക്ഷെ ഒരു നിയമത്തിന്റെ ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തന്നെ ഒരു നിയമമുണ്ട്, പല നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് പണിഷ്മെന്റ് കിട്ടും. അപ്പൊ ഇതേപോലെ തന്നെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അത് ഭഗവാന്റെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് വേണ്ടി അതിനു വേണ്ടി നമ്മൾ അതിനു വേണ്ടി മനസ്സ് തയ്യാറെടുക്കണം. അപ്പൊ അത് ആദ്യം നമുക്ക് ദുഃഖമാണ് തരാം. പക്ഷെ അൾട്ടിമേറ്റ് നമ്മളത് ആ നിബന്ധനകളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പാലിച്ചു കഴിഞ്ഞാൽ, അനുഷ്ഠിച്ചാൽ അതീന്ദ്രാവസ്ഥയിൽ എത്താം. അപ്പോഴാണ് നമ്മൾ അതീന്ദ്രാവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നത്. അതാണ് ശരിക്കും സാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. ഇനി അടുത്തത് വിഷയേന്ദ്രിയ സംയോഗ യത്രേകമൃതോത്തമം പരിണാമേ വിഷമമിമ തത്സുഖം രാജസാസ്മൃതം. ഇന്ദ്രിയ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃതന് തുല്യമെങ്കിലും ഒടുവിൽ വിഷമപ്രായമാവും. രാജസമാണ് ഈ സുഖം. പിന്നെ അടുത്ത സുഖത്തിനെ പറ്റി പറഞ്ഞ് രാജസ്യമായിട്ടുള്ള സുഖം. ആ ഒരു സുഖം എന്ന് പറഞ്ഞത് ആദ്യം കുറച്ച് സന്തോഷം ഉണ്ടെങ്കിലും പിന്നീട് അത് രാജസം, അതെന്താണ് പിന്നീട് അത് ദുഃഖമായിട്ട് അനുഭവിക്കും. അപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ സാധാരണ രീതിയിൽ ഒരു വിവാഹ ബന്ധമാണെങ്കിലും അപ്പൊ അതിൽ കൂടുതൽ ആദ്യമൊക്കെ ഇഷ്ടമായിരിക്കും, പിന്നെ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വരുന്നു, അങ്ങനെ ഇഷ്യൂസ് വരുന്നു. അപ്പൊ അത് ദുഃഖത്തിലേക്കാണ് പല സ്ഥലത്ത് നമുക്ക് സംഭവിക്കുന്നത്. അതാണ് പറയുന്നത്. അപ്പൊ അതിന് പറഞ്ഞ ഇന്ദ്രിയങ്ങളിൽ ആദ്യം നമുക്ക് ഒരു സന്തോഷം, ഇന്ദ്രിയങ്ങളിൽ വിഷയമാകുമ്പോൾ സമ്പർക്കം എന്നുള്ളതാകുന്ന സുഖം ദുഃഖത്തിനെ വഴിതെളിക്കൂ. അപ്പൊ നമ്മളെ ഇന്ദ്രിയം കൊണ്ട് നമ്മൾ എന്തും ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ചിലപ്പോൾ നമുക്കൊരു സുഖം പോലെ തോന്നിയേക്കെങ്കിലും ലാസ്റ്റ് അതിനെന്ത് സംഭവിക്കും, അത് ദുഃഖത്തിലേക്കുള്ള വഴിയായിരിക്കും. അതാണ് രാജസ്യമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. പിന്നെ അടുത്ത സുഖത്തിനെ പറ്റി നമുക്ക് പറയേണ്ട ആവശ്യം തന്നെയില്ല. അവർക്ക് ഒന്നും ഉണ്ടാവില്ല, സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും അവർക്ക് ദുഃഖം തന്നെയായിരിക്കും. യഥേഗ്രചാനുബന്ധേച്ച സുഖം മോഹനാത്മനാ നിദ്രാലാസ്യ പ്രമോദോദ്ധം തദാമസ്യമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്തവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതരും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്ന സുഖമാണ് താമസം. അപ്പൊ ആ സുഖത്തിന് ഒരു നിലനിൽപ്പില്ല അല്ലെ. അവർക്ക് എപ്പോഴും ആ ദുഃഖം തന്നെയാണ് ഇൻഡയറക്റ്റ് ആയിട്ട്. അതാണ് ഇതിൽ പറയുന്നത്. അവർക്ക് ജ്ഞാനം തന്നെയില്ല, ഏതാണ് സുഖം ഏതാണ് ദുഃഖം തന്നെ അവർക്ക് അറിയാത്ത ഒരു ലെവലായിരിക്കും. അത്ര അവർ താഴ്ന്നു പോയിട്ടുണ്ടാവും. അതാണ് പറയുന്നത്. അപ്പൊ അതിന് ആലസ്യത്തിനും നിദ്രയും സുഖം കാണുവാൻ തീർച്ചയായിട്ടും താമസ സ്വഭാവമായിരിക്കും. എങ്ങനെ പ്രവർത്തിക്കണമെന്നും എങ്ങനെ പ്രവർത്തിച്ചുകൂടാ എന്നും അറിയാത്ത ഒരാളെ താമസ സ്വഭാവി തന്നെ ഈ സ്ഥിതിയിൽ. അപ്പൊ അവർക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയില്ല. അപ്പൊ അവർക്ക് എപ്പോഴും അവര് ചിന്തിക്കുക അത് സുഖമാണ്, അല്ലെങ്കിൽ അവർ ചിന്തിക്കും ദുഃഖമാണ്. അതടക്കം അറിയാത്ത ഒരു അവസ്ഥയായിരിക്കും താമസ സ്വഭാവികൾക്ക് ഉണ്ടാവുക. അതിനാണ് താമസ സുഖം എന്ന് പറയുന്നത്. തസ്തതി പൃഥ്വ്യം വ്യാ ദിദേവേഷു ആപുനാ സ്വത്തം പ്രകൃതിജൈർമുക്തം യദേവി സാ ത്രിഭിർഗുണൈഃ. ഈ ഭൂമിയെ ഉപരിവ്യൂഹത്തിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജന്യമായ ഈ മൂന്നങ്ങളിൽ നിന്ന് മുക്തനായിട്ടുള്ള യാതൊരു ജീവനുമില്ല. അപ്പൊ എന്ന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 3 ഗുണങ്ങളിൽ നിന്ന് വിമുക്തനായിട്ടുള്ള ഒരു ജീവനുമില്ല എന്ന് പറഞ്ഞു. അത് നമുക്കറിയാം. കാരണം ഇതല്ലാതെ നടക്കുന്നത് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞത് പ്രകൃതിക്കാണ്, അല്ലെങ്കിൽ ഭൗതിക ലോകത്ത് മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ അത് പറഞ്ഞു. അപ്പൊ അവിടെ ഭൗതിക ലോകത്ത് ദേവന്മാര് തൊട്ട് അതിന് ഉപരി വ്യൂഹങ്ങളിലുള്ള ദേവന്മാർ, ഏറ്റവും മുകളിൽ തൊട്ട് ഏറ്റവും താഴത്തുള്ള എല്ലാവരും ജീവാത്മാക്കളായതുകൊണ്ട്, അത് പ്രകൃതി ആയതുകൊണ്ട്, അല്ലെങ്കിൽ അത് ഭൗതിക ലോകമായതുകൊണ്ട് ഇതിൽ നിന്ന് മുക്തനാകില്ല.
ആ മുക്തനായാൽ മാത്രമേ നമുക്ക് മുക്തി കിട്ടുകയുള്ളൂ. ഈ പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് നമ്മൾ മുക്തനാണ്. അപ്പൊ ദേവന്മാര് മുക്തനല്ല, അത് നമ്മൾ മനസ്സിലാവും. ദേവന്മാരും ഈ ത്രിഗുണങ്ങളിൽ തന്നെ അകപ്പെട്ടിട്ടുള്ളവരാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അവര് കുറച്ചും കൂടെ ഉയർന്ന തലത്തിലായിരിക്കും. അതന്നെ സാത്വികം. ഇപ്പൊ നമുക്ക് താമസ്യവും രാജസ്യവും സാത്വികം എന്ന് പറയുന്ന പോലെ സാത്വികമായിട്ടുള്ള വ്യക്തികൾ രാജസ്യമായിട്ടുള്ള വ്യക്തികളെക്കാളും ഉയർന്നതാണ്. അതേപോലെ തന്നെ ദേവന്മാർ സാത്വികമായിട്ടുള്ള വ്യക്തികളെക്കാളും ഉയർന്നതായിരിക്കും. അതായത് സാത്വികമായിട്ടുള്ള ലെവല് അവരെ കണ്ടന്റ് ക്വാളിറ്റി കൂടുതലായിരിക്കും. അപ്പൊ അവർ ദേവന്മാര് ലെവലിലേക്ക് എത്തും. അതാണ് നമ്മളെ സാത്വിക ഗുണം നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ നമ്മൾ ദേവന്മാരെ തുല്യമായി തീരും എന്ന് പറയുന്നത്. കാരണം അത്രയും തന്നെ അവർക്ക് നമ്മളെപ്പോലെ അവർക്കുള്ള പോലെ തന്നെ ക്വാളിറ്റി മനുഷ്യന്മാർക്കും ലഭിക്കും. അതാണ് പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും ഇതിന്റെ ഗുണങ്ങൾ എല്ലാവരും 100% അത് ലഭിക്കില്ല. അത് മുക്തിയിലേക്ക് നടക്കുന്ന അവസരത്തിൽ മാത്രമേ ലഭിക്കുള്ളൂ. പക്ഷെ തോത് വ്യത്യാസപ്പെട്ടിരിക്കും. നെക്സ്റ്റ് 41. ബ്രാഹ്മണ ക്ഷത്രിയ വിഷം ശൂദ്രാണം ച പരതപ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർഗുണ. ഹേ ശത്രുജ്ഞനായ അർജുന, ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളെ ആധാരമായിട്ടുണ്ടാകുന്ന സ്വഭാവത്തിന്റെ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അടുത്തത് പറയുന്നത് ഈ ക്ഷത്രിയ വൈശ്യ ശൂദ്രർ നമുക്കറിയാം അല്ലെ, ബ്രാഹ്മണർ, ഇവരെ പറ്റി ഇവരെങ്ങനെയാണ് ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ 3 ഗുണങ്ങളുണ്ട്. ഇവർക്ക് 3 ഗുണങ്ങൾ ബാധിച്ചിട്ടുണ്ടാവും. ബ്രാഹ്മണർക്കും ബാധിച്ചിട്ടുണ്ടാവും, അതല്ല വൈശ്യർക്കും ബാധിച്ചിട്ടുണ്ടാവും, അതല്ല ശൂദ്രർക്കും ഒക്കെ ബാധിച്ചിട്ടുണ്ടാവും. അപ്പൊ അവരെ എങ്ങനെ, അപ്പൊ അവർക്ക് സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ആ സ്വഭാവത്തിന്റെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ശ്ലോകങ്ങളാണ് ഇനി പറയാൻ പോണത്. സമോദമസ്തഭസൗജം ശാന്തിരാർജവമേവ ജ്ഞാനം വിജ്ഞാനമാസ്തിക്തം ബ്രഹ്മകർമ്മ സ്വഭാവജം. ഹരേ കൃഷ്ണ. അപ്പൊ ഞാനിത് തന്നെ ചോദിക്കാം നിങ്ങളോട്. നമുക്കറിയാം 3 തരം, നമുക്കറിയാം ചാതുർവർണ്ണങ്ങൾ ഉണ്ടെന്ന് പറയാം. 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ഈ 4 വർണ്ണങ്ങളിൽ വരുന്നതാണ് ബ്രാഹ്മണ്യം, ക്ഷത്രിയം, വൈശ്യ, ശൂദ്രൻ. അത് നമ്മൾ പലപ്പോഴും പഠിച്ചിട്ടുണ്ട്. അത് തന്നെ ഒരു കണ്ടിന്യൂഷൻ ആണ് ഈ ശ്ലോകം. അപ്പൊ ആരെങ്കിലും ഒന്ന് പറയാൻ പറ്റും, ബ്രാഹ്മണരും അതുപോലെ തന്നെ ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും ഇവര് തമ്മിലുള്ള സ്വഭാവങ്ങൾ എന്തൊക്കെയാണെന്ന്? അല്ലെങ്കിൽ ഓരോരുത്തരും ബ്രാഹ്മണരുടെ സ്വഭാവം പറയും, ഓരോരോ വൈശ്യരും സ്വഭാവം പറയാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാം. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ മെയിൻ ആയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ് പല ശ്ലോകങ്ങളിൽ നമുക്ക് കണ്ടിട്ടുള്ളത്. അപ്പൊ അത് തന്നെയാണ് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യാനാണ്. ഞാൻ പറഞ്ഞില്ല 18ാം അധ്യായം എന്ന് പറഞ്ഞത് 17 അധ്യായത്തിന്റെ ഒരു സമ്മറിയാണ്. അപ്പൊ ഇത് തന്നെയാണ്, ഇതൊക്കെ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് പോയിട്ടുള്ള സബ്ജക്റ്റാണ്. ഹരേ കൃഷ്ണ. എല്ലാവരും മാല ജപിക്കാൻ തുടങ്ങിയ എല്ലാവരും? ഹരേ കൃഷ്ണ. മാല ജപിക്കുന്നുണ്ടാ? ഓക്കെ ഓക്കെ ഓക്കെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ സെക്കൻഡ് ലെവലിൽ എത്തുമ്പോ പറയുന്നത് 6ാമത്തെ ചാപ്റ്റർ കഴിയുന്നതോടുകൂടി നമ്മൾ മാല ജപിച്ച് തുടങ്ങണം എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു രുചി നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ 6ാമത്തെ അധ്യായം തൊട്ട് തന്നെ നമ്മൾ പറഞ്ഞ ആ ഇൻസ്ട്രക്ഷൻസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന പറയുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് മാല ജപിക്കാത്തവരുണ്ടെങ്കിൽ നമ്മളത് കൂടുതൽ സ്ട്രെസ് ചെയ്യേണ്ടി വരും. അതാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ ഒറ്റയടിക്ക് 16 മാല ജപിക്കാന്നൊന്നും നമുക്ക് അറിയില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കത് ഭഗവാൻ തന്നിട്ടുള്ള കരുണയാണ്. അപ്പൊ നമ്മൾക്കത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് ചെയ്യണം. അപ്പൊ ഇപ്പൊ എത്ര ഇതില് 16 മാല ജപിക്കുന്നവരായിരുന്നു? ഞാൻ 16 മാല ജപിക്കാറുണ്ട്. മാതാജിയുടെ പേരെന്താ? മാതാജിയുടെ പേര്? ഹരേ കൃഷ്ണ. പ്രഭുജി, ഞാൻ 16 മാല ജപിക്കാറുണ്ട്. ഹരേ കൃഷ്ണ. മാതാജിയുടെ പേരെന്താ? ബിജി രാജു പ്രഭു. കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട്. ബിജി രാജു അല്ലെ? ഓക്കെ, ശരി. അതെ അതെ, ബിജി രാജു. 16 മാല മാതാജി എപ്പോഴും ജപിക്കാറത്? ഞാൻ 4 നേരമായിട്ടാ ജപിക്കാറ്. 4 മാല. 4 മാല. അങ്ങനെ. പിന്നെ രാവിലെ നേരത്തെ എഴുന്നേൽക്കും ഞാൻ. 4 മണിക്ക് എഴുന്നേറ്റിട്ട് കുളിച്ചിട്ട് ജപിക്കും. പിന്നെ ഒരു 8 മണി നേരത്ത്, പിന്നെ ഒരു ഉച്ച നേരത്ത്, പിന്നെ സന്ധ്യക്ക്. പിന്നെ ഏകാദശി ദിവസം 32 മാലയൊക്കെ ജപിക്കാറുണ്ട്. 32 മാല. വ്രതം എടുക്കാറുണ്ടാ? വ്രതം എടുക്കാറുണ്ട്. എല്ലാ മാസവും 2 ഏകാദശി എടുക്കാറുണ്ട്. എടുക്കാറുണ്ട്.
16 മാലയും ജപിക്കുന്നുണ്ട്, വ്രതം എടുക്കാറുണ്ട്. നിയമങ്ങള് സ്റ്റാർട്ട് ചെയ്താ? ഞാൻ നോൺ വെജ് നിർത്തി. അത് നമ്മൾ ഫസ്റ്റ് ലെവല് അറ്റൻഡ് ചെയ്തപ്പോ തന്നെ ആ ഞാൻ 10-ാം അധ്യായം കേട്ടപ്പോ ശേഷം ഞാൻ പിന്നെ കഴിച്ചിട്ടില്ല നോൺ വെജ്. ഓക്കെ മാതാജി. പിന്നെയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള നിയമങ്ങൾ നമ്മൾ വലിയ സംഭവമല്ല. അത് പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾക്ക് ചെയ്യേണ്ടതില്ല. കാരണം നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത് നമ്മളെ മത്സ്യമാംസാദികളാണ്. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വരാം. ബാക്കിയുള്ളത് ബാക്കിയുള്ള നിയമങ്ങൾ നമ്മൾ പരിപാലിച്ചു പോകുന്നവരായിരിക്കാം ഭക്തിയിലേക്ക് വരുന്നവര്. അപ്പൊ ഈ 4 പക്ഷെ കുക്ക് ചെയ്യാറുണ്ട് പ്രഭുജി ഇവിടെ വീട്ടില് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. മാതാജി, അത് കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അതൊന്ന് പറഞ്ഞു പെട്ടെന്ന് നമുക്ക് അതിൽ നിന്നൊന്ന് മാറി നിൽക്കാൻ നമുക്ക് പറ്റിന്ന് വരില്ല. അപ്പൊ നമ്മളത് കുഴപ്പമില്ല. നമ്മൾ അതിന് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ഭഗവാൻ അതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം നമുക്ക് ഉണ്ടാക്കി തരും. അതിനു വേണ്ടി പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ. പക്ഷെ കുക്ക് ചെയ്യുമ്പോഴൊന്നും എനിക്ക് അതിന്റെ സ്മെല്ല് അങ്ങനെ ഒരു ഇത് എനിക്ക് തോന്നാറില്ല, ഒന്നും തോന്നില്ല. അതൊക്കെ എനിക്ക് ശരിക്കും തോന്നുന്നു ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. അങ്ങനെ അതാണ് നമ്മൾ ആ ലെവലിലേക്ക് പോകുമ്പോ പിന്നെ അതിനോടൊന്ന് നമുക്ക് ഒന്ന് ഫീലിങ്സ് കുറഞ്ഞു വരും നമുക്ക്. അപ്പൊ അത് 16 മാല ജപിക്കണം. അതേപോലെ 4 നിയമങ്ങൾ പാലിച്ചു കഴിഞ്ഞാലോ നമുക്ക് അടുത്ത 3rd ലെവലായാലും കുഴപ്പമില്ല. 4th ലെവലിലേക്ക് ആകുമ്പോഴേക്കും അത് സ്ട്രിക്റ്റ് ആവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് അത് സീരിയസ് ആയിട്ട് എടുക്കണല്ലോ. അപ്പൊ മാതാജി പിന്നെ ഓക്കെ നല്ല രീതിയിൽ ഇത്തരം വളരെയധികം ഇമ്പ്രൂവ്മെന്റ് മാതാജിക്ക് വന്നു കഴിഞ്ഞെന്ന് പറയുമ്പോ തന്നെ വളരെ, കാരണം അതിന് പറയുന്നുണ്ട് പലർക്കും. അതിനാരും നമ്മൾ കുറ്റം പറഞ്ഞിട്ടില്ല. ചിലർക്ക് 2 മാല ജപിക്കാൻ കഴിയും, അത് അവരെ പറയല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാൻ ആർക്ക് എങ്ങനെയാണ് കർമ്മബലങ്ങൾ നമുക്കുള്ളതെന്ന് നമുക്കറിയില്ല. അപ്പൊ ചിലവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മബന്ധനങ്ങൾ കൂടുതലുണ്ടാവും. അപ്പൊ അവർക്ക് പല കാര്യങ്ങളും തീർക്കാൻ ചിലപ്പോൾ 2 മാല ജപിക്കാൻ പറ്റിയെന്ന് വരുള്ളൂ. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇല്ല എനിക്ക് ഭഗവാൻ, അതല്ല നമ്മൾ ചിന്തിക്കണം. നമുക്ക് അത്രയെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിക്കണം. എനിക്ക് തന്നെ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എനിക്ക് 16 മാല ജപിക്കാൻ പറ്റുന്നൊക്കെ. അതൊക്കെ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ശരിക്കും അത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത് തന്നെ, അത് നമ്മള് സ്ഥിരമായിട്ട് നിർത്താൻ ശ്രമിക്കുക എപ്പോഴും. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നിർത്തും, ഞാൻ ഒരിക്കലും മുടക്കില്ല. അത് വളരെ അപൂർവങ്ങളിൽ നമ്മൾ മുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ അത് തീർക്കാൻ ശ്രമിക്കണം എന്നാ പറയണം. അപ്പൊ അത് മനുഷ്യന്റെ അവസ്ഥയല്ലേ, പല കാര്യങ്ങളിലും ചിലപ്പോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം നമുക്ക്. അപ്പൊ നമ്മള് അടുത്ത ദിവസത്തിലേക്ക് അത് ഒരു ദിവസം എനിക്ക് 12 മാലയെ ജപിക്കാൻ പറ്റിയുള്ളൂ. പക്ഷെ അതിന്റെ പിറ്റേ ദിവസം ഞാൻ അപ്പൊ 20 മാല ജപിച്ചാൽ മതി. അങ്ങനെ നമ്മള് ചെയ്തു പോവാം. പിന്നെ ശുദ്ധിയായിട്ട് ചെയ്യാം, അങ്ങനത്തെ കാര്യം. അപ്പൊ ജപം നമ്മള് മാതാജി ഇപ്പൊ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ആരെങ്കിലും 16 മാല ജപിക്കുന്നവരുണ്ടോ നമ്മളിപ്പോ ഗ്രൂപ്പില്? ഓക്കെ. 8 മാല ജപിക്കുന്നവരുണ്ടോ? ഹരേഷ്ണ. ഓക്കെ. 4 മാല ജപിക്കുന്നവരുണ്ടോ? 4 ജപിക്കുന്നുണ്ട് പ്രഭുജി. ഓക്കെ, മതി മാതാജി. അതാണ് ഞാൻ ചോദിച്ചത്. നമ്മൾ അതിന് വിഷമിക്കണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അതിനുള്ള അവസരങ്ങൾ നമുക്ക് തരും. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ഒരു 4 മാല ജപിച്ചാൽ തന്നെ നമ്മളെ പകുതി കടന്നെന്നാ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ മാതാജി ഇപ്പൊ ഇത്ര നാളല്ലായിട്ടുള്ളൂ. നമ്മൾ എത്ര ഇതിലേക്ക് വന്നിട്ടുള്ളത്? അതെ, തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ വന്നിട്ടുള്ളൂ. അപ്പൊ 4 മാല ജപിക്കുന്നത് തന്നെ നമുക്ക് കിട്ടിയൊരു ഭാഗ്യമാണത്. 4 മാല അപ്പൊ മാതാജി കാലത്ത് ജപിക്കുക. എപ്പോഴാ ജപിക്കാത്? അതെ, രാവിലെയും വൈകിട്ടും ചെയ്യാറുണ്ട്. രാവിലെ ഈ 2 ജപം, കാലത്ത് 2 ജപം, വൈകിട്ട് 2 ജപം അല്ലേ? അതെ അതെ. ഓക്കെ. പിന്നെ ഇതൊക്കെ ചെയ്ത് തുടങ്ങിയ അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പം? കുറച്ച് തുടങ്ങി, കംപ്ലീറ്റ് ആയിട്ട് മാറി ചെയ്യും. മതി. അങ്ങനെ നമ്മൾ അതിനൊന്നും ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മളെ ആ ജപത്തിന് കൊടുത്താൽ മതി. ബാക്കിയുള്ളതിലേക്കൊന്നും നമ്മളിപ്പോ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. നമ്മള് ജപം ഭഗവാനെ പ്രാർത്ഥിക്കുക. ബാക്കി എല്ലാ മാർഗങ്ങളും ഭഗവാൻ ചെയ്തു തരും, കുഴപ്പമില്ല. ഹരേഷ്ണ മാതാജി. ഇനി ഹരേഷ്ണ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാല, അത് 4 മാല ജപിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഒന്നും നോക്കണ്ട. ആ 4 മാല എന്നും ജപിക്കാൻ നമ്മൾ ശ്രമിക്കാം, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളത് വിടരുത്. ആ പോയിന്റ് നമ്മൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ വിടരുത്. അപ്പൊ അത് മുടങ്ങുമ്പോൾ നല്ല സങ്കടം വരും. അപ്പൊ നമ്മളത് നെക്സ്റ്റ് ഡേയിൽ അത് പൂർത്തിയായിരിക്കും. ഏത് മനുഷ്യന്റെ അവസ്ഥയല്ലേ ചിലപ്പോ വിട്ടു പോവാം. അപ്പൊ നമ്മൾ പതുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, നമ്മളിപ്പോ മീറ്റും കാര്യങ്ങളൊന്നും അറ്റ്ലീസ്റ്റ് ഗോമാസെങ്കിലും നമ്മൾ പറയില്ല, പശുവിന്റെ അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക.
കാരണം അതന്നെ മഹാപാപം എന്നുള്ള രീതിയിൽ നമ്മൾ എല്ലാ വൈദികരും അതൊന്നും ഇല്ല പ്രഭുജി, അതൊന്നും കഴിക്കത്തില്ല. അതെ, അതെങ്കിലും നമ്മൾ ശ്രദ്ധിക്കാന്ന് പറയുന്നത്. അത് നമ്മൾ പ്രാർത്ഥനയിൽ തന്നെ ഭഗവാന്റെ പ്രാർത്ഥനയിൽ തന്നെ നമ്മ ബ്രാഹ്മണ ഹിതായ ബ്രാഹ്മണ അങ്ങനെയാണല്ലോ, ഓ ബ്രാഹ്മണ ഹിതായ ഓ ഗോബ്രാഹ്മണ ഹിതായിച്ച എന്ന് പറയുന്നുണ്ട്. അത് ഭഗവാൻ പ്രാർത്ഥിക്കുന്ന ശ്ലോകത്തിൽ തന്നെ അത് വരുന്നതാണ്. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പൊ പ്രത്യേകിച്ച് ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ. പിന്നെ പതുക്കെ പതുക്കെ വന്നോളൂ. നമുക്ക് ഒറ്റയടിക്ക് ഭഗവാനെ കിട്ടില്ല. നമുക്കറിയില്ല എത്ര ലക്ഷ്മിമാരാണ് ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ ആരാണ് 2 മാലെങ്കിലും ജപിക്കുന്നവരുണ്ടോ? ഹരേ കൃഷ്ണ. 1 മാലെങ്കിലും ജപിക്കുന്നവരുണ്ടോ? ഓക്കെ, വല്ലപ്പോഴും ജപിക്കുന്നവരുണ്ടോ? ഓക്കെ, ശരി. അപ്പൊ ഇനി തൊട്ട് നമ്മൾ 1 മാലെങ്കിലും എല്ലാവരും ജപിക്കാത്തവര് 1 മാലെങ്കിലും ജപിച്ച് തുടങ്ങണം. എന്നാലും നമുക്ക് ഈ കണക്ഷൻ നിൽക്കുള്ളൂ. കാരണം നമ്മളെ ക്ലാസ് കഴിയാറായി. അപ്പൊ നമ്മളെ ക്ലാസ് കഴിയുന്നവർ നമ്മൾ 1 മാലെങ്കിലും നമ്മൾ ജപിച്ചില്ലെങ്കിൽ നമുക്ക് ആ കണക്ഷൻ നമ്മൾ കട്ടായിക്കൊണ്ടിരിക്കണം. നമുക്ക് ആഗ്രഹങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മൾ ഇത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഭഗവാനോട് ആഗ്രഹം കൂട്ടാൻ. നമ്മളെല്ലാവരും പൂജ ചെയ്യുന്ന വ്യക്തികളായിരിക്കും. പൂജ എന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് വീട്ടിൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്ന വ്യക്തികളായിരിക്കും. നമുക്ക് നമ്മൾ പല ദേവന്മാരെ ആരാധിക്കുന്നവര്, ചിലപ്പോൾ ശിവനെ ആരാധന, ചിലപ്പോൾ ദേവിനെ ആരാധിക്കുന്നവരുണ്ടാവും. അതൊന്നല്ല സബ്ജക്റ്റ്. നമ്മൾ കുറച്ച് നേരം ഒരു 7 മിനിറ്റ് വരുള്ളൂ. അപ്പൊ ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് ഒരു പ്രാവശ്യം നമ്മൾ കുറച്ച് നേരം ഭഗവാനെ ഈ നാമം ജപിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിന്റെ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ഭഗവാനായിട്ടുള്ള കണക്ഷൻ. ഇതൊക്കെ ആത്മീയമായിട്ടുള്ള ഗുണങ്ങളുണ്ട്. നമുക്ക് മറ്റുള്ള ഭൗതികമായിട്ടുള്ള ഗുണത്തിനല്ല, ആത്മീയമായിട്ടുള്ള നമ്മുടെ മനസ്സിന്, നമ്മൾ ആത്മാവിന് കൊടുക്കുന്ന ഒരു ഗുണമാണിത്. അപ്പൊ നമ്മളെല്ലാവരും ചെയ്യാത്തവര്, കാരണം നമ്മൾ 18 അധ്യായം കഴിയാറായി. അപ്പൊ ഞാൻ ആ ലാസ്റ്റ് ദിവസത്തേക്ക് വെക്കണ്ടെന്ന് വെച്ചിട്ടായിരുന്നു. അപ്പൊ ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് എത്ര ഉള്ളൂ, ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ജപിച്ചിരിക്കണം. എന്നാലും നമ്മൾ വീണ്ടും നമ്മൾ ഇത്തരം പഠിച്ച, അല്ലെങ്കിൽ ഇപ്പൊ ക്ലാസ്സുകൾ കഴിഞ്ഞ് ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ 1 മാസം 2 മാസം ബ്ലാങ്ക് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭഗവത ഉണ്ട്, കേട്ടിട്ടുണ്ട് എന്നല്ലാണ്ട് നമുക്ക് ഒരു ബന്ധവും കിട്ടില്ല. അതുകൊണ്ട് കഴിഞ്ഞു വീണ്ടും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തത് നമ്മൾ ജപം ചെയ്യണം, അറ്റ്ലീസ്റ്റ് 1 പ്രാവശ്യമെങ്കിലും ചെയ്യാം. അപ്പൊ കണക്ഷൻ നിൽക്കും. രണ്ടാമത്തത് വീണ്ടും ക്ലാസ്സസ് നമ്മൾ കേൾക്കണം. ഇപ്പൊ ഈ ക്ലാസ് കഴിഞ്ഞു, വീണ്ടും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടില്ല, ചിലപ്പോൾ സെക്കൻഡ് ലെവലിൽ ചിലപ്പോൾ മുഴുവനും ക്ലിയർ ആയി വരുന്നില്ല എന്ന് വരാം. അപ്പൊ നിങ്ങൾക്ക് വീണ്ടും വേണമെങ്കിൽ സെക്കൻഡ് ലെവലിൽ വീണ്ടും ജോയിൻ ചെയ്യാം. അപ്പൊ ഒന്നും കൂടെ പഠിക്കാം. അതായത് നമ്മൾ ആ കണക്ഷൻ, അതായത് ഇത് വിട്ടുപോകരുത്. ക്ലാസ്സസ് ഇങ്ങനെ അറ്റൻഡ് ചെയ്തെങ്കിലും ഇരിക്കണം നമ്മൾ. അപ്പൊ അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കണക്ഷൻസ് നമ്മൾ വിട്ടുപോകും. അത് ശ്രദ്ധിക്കുക. അപ്പൊ മാല ജപിക്കാൻ നിങ്ങൾക്ക് പറ്റില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലാസ്സസെങ്കിലും നിങ്ങൾ കേൾക്കണം. അപ്പൊ നമുക്ക് അതിന്റെ ഇമ്പ്രൂവ്മെന്റ് വരും. ഓക്കെ, ഹരേഷ്, നിങ്ങൾക്ക് എന്തെങ്കിലും അതിനെ പറ്റിയൊക്കെ പറയാനുണ്ടോ? ഹരേഷ്, അപ്പൊ ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം ആരും പറഞ്ഞില്ല. ബിജുരാജ് അല്ലേ പറഞ്ഞു? ബ്രാഹ്മണര് പൂജ ചെയ്യുന്നവര്, ഓക്കെ, പിന്നെ ക്ഷത്രിയര് യുദ്ധം ചെയ്യുന്നവര് ക്ഷത്രിയര്, ഓക്കെ, പിന്നെ വ്യാപാരം ഒക്കെ ചെയ്യുന്നവര് വൈശ്യര്, പിന്നെ പരിചാരകരൊക്കെ ഇല്ലേ, ശൂദ്രര്, ജോലിയൊക്കെ ചെയ്യുന്നവരല്ലേ പരിചാരകര്. ഓക്കെ, മാതാജി പറഞ്ഞ കാര്യമാണ്. ആ ബ്രാഹ്മണര് പൂജ ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതായിരിക്കും, അവർക്ക് അറിവുണ്ടാവും. ആത്മീയമായിട്ടുള്ള അറിവ് അവർക്ക് കൂടുതലായി, ബുദ്ധി കൂടുതലുള്ള വിഭാഗം എന്നാണ് ബ്രാഹ്മണർ, അല്ലെങ്കിൽ ബ്രഹ്മത്തെ അറിഞ്ഞവർ എന്നാണ് അതിൽ പറഞ്ഞത്. സംസ്കൃതം പഠിക്കാനുള്ളത് ബ്രാഹ്മണർക്ക് മാത്രമല്ലേ പണ്ട് അങ്ങനെയല്ലേ പറയാ? ബ്രാഹ്മണർക്ക് സംസ്കൃതം പഠിക്കാന്നോ അങ്ങനൊന്നുമില്ല. ബ്രാഹ്മണര് അത് അവർ പഠിക്കണമെന്ന് മാത്രം. നമുക്ക് എന്താ പഠിച്ചാലും നമുക്ക് പഠിച്ചു, നമുക്ക് ആർക്ക് വേണമെങ്കിലും പഠിക്കാലും. പണ്ട് അങ്ങനെയല്ല പറഞ്ഞിരുന്നത്. പണ്ടത്തെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിൽ ആൾക്കാർ കൂടെ എവിടെയും നമ്മളെ ഗ്രന്ഥങ്ങളിൽ എവിടെയെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ ഇന്നവർക്ക് ഇത് പഠിക്കാമെന്ന്? ഒരിടത്തും പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ വാൽമീകി മഹർഷി ആരായിരുന്നു? തത്താളനായിരുന്നു അല്ലേ? അപ്പൊ രാമായണം എഴുതിയതാരെ? വാൽമീകിയ അല്ലേ? അപ്പൊ ആ ഒരൊറ്റ പോയിന്റ് മതി, മനസ്സിലായി? വേദവ്യാസനാരായിരുന്നു? മനസ്സിലായി? അപ്പൊ അങ്ങനെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ അവിടെ ഒക്കെ ടഫാണ്. അപ്പൊ പിന്നെ അത് നമ്മുടെ നാട്ടിലൊരു നിയമം ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ പ്രശ്നം ഉണ്ടാക്കുന്ന വ്യക്തികൾ എല്ലായിടത്തും ഉണ്ടാവും. അത് അവരെ നിലനിൽപ്പിന് വേണ്ടി അവര് ആ നിയമം വളച്ചൊടിക്കും. എന്ന് പുറത്ത് പല സമൂഹത്തിൽ പല കാര്യങ്ങളും നിലനിന്നിട്ടുണ്ടാവും. അപ്പൊ അത് ഇപ്പൊ നമുക്ക് പഠിച്ചൂടെ? പക്ഷെ ഇന്നത്തെ കാര്യം എന്തെങ്കിലും പറയും, ഇന്ന് നമുക്ക് സമയം ഉണ്ടല്ലോ, ഇന്ന് പഠിക്കാൻ തയ്യാറല്ല നമ്മള്. ഇന്ന് ഓക്കെ, ഇപ്പൊ അന്ന് അതായിരുന്നു ഇതായിരുന്നു, ശരി, അന്നത്തെ കാര്യം കഴിഞ്ഞു. പണ്ട് എന്തെല്ലാം കാര്യങ്ങൾ നടന്നു പോയിട്ടുണ്ട്. പല കാര്യങ്ങളും നമ്മളത് അനുസരിച്ചാണ് എന്തൊക്കെ കാര്യങ്ങൾ പണ്ട് നടന്നു പോയിട്ടുണ്ട്.
അപ്പൊ അന്ന് കഴിഞ്ഞു. ഇന്ന് നമുക്ക് സമയം ഉണ്ടല്ലോ, ഇന്ന് ബുക്കുണ്ട്, സംസ്കൃതം ഉണ്ട്, ഇപ്പൊ നമുക്ക് പഠിക്കാം. അപ്പൊ നമുക്കെന്ന് വെച്ചാൽ നമ്മളെ ചെയ്തല്ലെങ്കിൽ നമ്മൾ കുട്ടികളെ കൊണ്ട് അത് കുറച്ച് ദിവസമെങ്കിലും നമ്മളതിന് ചെറിയ കുട്ടികൾക്കുള്ള ക്ലാസ്സസ് ഉണ്ട്, കിഡ്സ് ലെവലിലുള്ള ക്ലാസ്സസ് ഒക്കെ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ അത് ടേസ്റ്റ് ഉണ്ടാക്കി എടുത്ത് അതിലേക്ക് അവർ ഉയരണം. നമുക്ക് ഭൗതികത മാത്രമേ ആത്മീയത ഉണ്ടെന്നുള്ള ഒരു മൈൻഡിലേക്ക് അവർ വരണം. അപ്പൊ അതാണ്. അപ്പൊ മാതാജി പറഞ്ഞത് ശരിയാ ഹരേഷ്ണ. ഞാൻ ഇതൊന്ന് എന്നിട്ടൊന്നുകൂടെ വായിക്കും കൂടെ ചെയ്യാം. ഒരു 4 ശ്ലോകം ഉണ്ട് ഇതിന്റെ ബന്ധപ്പെട്ടിട്ട്. അപ്പൊ എനിക്ക് പറയാൻ ഇത്രേ ഉള്ളൂ. ഇത്ര ഇനിയിപ്പോ 72 ഒരു 30 ശ്ലോകം കൂടെ ഉള്ളൂ. 72 ശ്ലോകമാണ് ഇതിൽ വരുന്നത്. അപ്പോ ജപിക്കാത്തവർ ജപം സ്റ്റാർട്ട് ചെയ്യാം. അതിനും ഇൻട്രസ്റ്റ് കുറവുള്ളവരാണെങ്കിൽ അവർ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാം. സെക്കൻഡ് ലെവൽ വേണമെങ്കിൽ സെക്കൻഡ് ലെവൽ, അല്ലെങ്കിൽ തേർഡ് ലെവലാണെങ്കിൽ തേർഡ്. ഇപ്പൊ സെക്കൻഡ് ലെവൽ നിങ്ങൾക്ക് കൂടുതൽ ക്ലിയർ ആവാൻ തോന്നിയിട്ടില്ല, കുറച്ചും കൂടെ ഒന്ന് അതിൽ കൂടെ എനിക്ക് അറിയണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സെക്കൻഡ് ലെവൽ വീണ്ടും ജോയിൻ ചെയ്യാം. അല്ല കുഴപ്പമില്ലെങ്കിൽ ഒരുവിധം മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തേർഡ് ലെവൽ ചെയ്യാം. എന്നാലും നമ്മൾ ജപം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ കരുണ ഉണ്ടെങ്കിലോ അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ അത് കണക്ട് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ആ ലെവലിൽ തന്നെ നിൽക്കും. നമ്മൾ ഏതൊക്കെ ലെവലിൽ നിന്ന് ആ ലെവലിൽ നമ്മൾ മുന്നോട്ട് പോകില്ല. അല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ പതുക്കെ പിറകിലേക്ക് പോകും. അതല്ലേ നമ്മൾ ഇത്ര നാൾ പഠിച്ചത് നമുക്ക് മനസ്സിലായത് അതാണല്ലോ. ഓക്കെ, ഞാനിപ്പോ ശ്ലോകങ്ങൾ വായിക്കാം. ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണം ച പരദവ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവ ഗുണൈ. ശത്രുജ്ഞ അർജുന, ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിഞ്ഞ ത്രിഗുണങ്ങളെ ആധാരമായിക്കൊണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അവരുടെ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ 3 അല്ലെങ്കിൽ 4 വർണ്ണങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു പറയുന്നത്. അടുത്ത ശ്ലോകം. സമോദമസ്തഭ ശൗചം ശാന്തിരാർജവമേവ ജ്ഞാനം വിജ്ഞാനമാസക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ശാന്തതാത്മസംയനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തിയുടെ ഗുണങ്ങൾ. അപ്പൊ അവര് ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ അവരെ പ്രത്യേകത ആള് പറയുന്നത് അവർ വളരെ ശാന്ത മനസ്സുള്ളവരായിരിക്കും, ആത്മസംയമനം ചെയ്യുന്നവരായിരിക്കും, തപസ് വളരെ ഇതായിട്ട് വിശുദ്ധിയായിട്ട് കാര്യങ്ങൾ ചെയ്യും. പിന്നെ തപസ്, അവർക്കറിയാം ചില കാര്യങ്ങൾ നമുക്ക് ചെയ്തേ പറ്റും. അതേപോലെ തന്നെ ക്ഷമ, സത്യസന്ധത, ജ്ഞാനമുണ്ടായിരിക്കും, അവർക്ക് വിജ്ഞാനമുണ്ടായിരിക്കും. ഇതെല്ലാം ഉള്ള വ്യക്തികളായിരിക്കും ബ്രാഹ്മണർ. അതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇത്തരം ഏത് വ്യക്തി ആ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ അവൻ ബ്രാഹ്മണനായി. അപ്പൊ ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണൻ. ജന്മം കൊണ്ട് ഒരിക്കലും ഒരു വ്യക്തി ആവില്ല. അപ്പൊ അതിന് ജന്മം കൊണ്ട് എല്ലാവരും ശൂദ്രരാണ്, ഒന്നും അറിയില്ലായിരിക്കും. പിന്നീട് നമ്മള് കാര്യങ്ങൾ, നമ്മൾ കർമ്മങ്ങൾ നമുക്ക് അറിവുകൊണ്ടാണ് നമ്മൾ ബ്രാഹ്മണ ലെവലിലേക്കൊക്കെ നമ്മൾ ഉയർന്നു വരേണ്ടത്. അടുത്ത ശ്ലോകം നമുക്ക്. സൗരം തേജോദാശം യുദ്ധചാപ്യപലായനം ദാനമീശ്വരഭാവേച്ഛ ശാസ്ത്രം കർമ്മ സ്വഭാവജം. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയത്ര ക്ഷത്രിയരുടെ പ്രവൃത്തിയുടെ സ്വഭാവ ഗുണങ്ങൾ. അപ്പൊ ക്ഷത്രിയരെ പറ്റി പറയുന്നത് ഇതേപോലെ തന്നെ അവർക്ക് ധൈര്യമായിരിക്കും. കാരണം എല്ലാത്തിനും നേരിടാനുള്ള ഒരു ശക്തി അവർക്ക് ഉണ്ടാവും. അതാണ്. പിന്നെ ഇതേപോലെ തന്നെ ബലം, ദൃഢനിശ്ചയം, ഇതൊക്കെ അവർക്കുള്ള പ്രത്യേകത ആയിരിക്കും. അത് കാരണം കൊണ്ടാണ് നമ്മൾ ബുദ്ധിയുള്ളവർ ബ്രാഹ്മണർ പുരോഹിതന്മാരാണ് ശരിക്കും ക്ഷത്രിയന്മാരെ ഉപദേശിക്കേണ്ടത്. ഇപ്പൊ നമ്മളെ സിവിൽ സൊസൈറ്റിയിലും നമ്മൾ കണ്ടാലറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രിമാര് വരും, അവർ ഉപദേശിക്കുന്നവരാണ് IAS ഓഫീസറാണ് അല്ലെ. അപ്പൊ IAS ഓഫീസറിന് ബ്രാഹ്മണന്മാരിന് ഇപ്പോഴത്തെ ലോകത്തിലെ ബ്രാഹ്മണന്മാരിന് IAS ഓഫീസറാണ്, അഡ്മിനിസ്ട്രേഷൻ ലെവലിലുള്ള വ്യക്തികളാണ് ശരിക്കും ഇവരെ മന്ത്രിമാർ ഉപദേശിക്കുന്നത്. അപ്പൊ അതേ ലെവലിൽ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത്. അത് തന്നെയാണ് ബ്രാഹ്മണന്മാരെന്ന് പറഞ്ഞാൽ അവർക്ക് ആ ജ്ഞാനവും കാര്യങ്ങളും അതെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനുള്ളത്. പക്ഷെ ഇവിടെ ഇവര് രാജ്യം ഭരിക്കുന്നവരാരാണ്? അപ്പൊ നമ്മൾ ഇപ്പോഴത്തെ രീതിയിൽ പറഞ്ഞാൽ മന്ത്രിമാരാണ്. അപ്പൊ പഴയ കാലത്ത് ആ ലെവലിൽ ചിന്തിക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക് രാജാക്കന്മാരായിരുന്നു. അപ്പൊ രാജാക്കന്മാരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ രാജാക്കന്മാർക്ക് എന്തായിരിക്കും? അവർ ദൃഢനിശ്ചയം ഉണ്ടായിരിക്കും, അവർക്ക് ബലം ഉണ്ടായിരിക്കും, യുദ്ധം ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാകും. ഇതൊക്കെ കാര്യം. പക്ഷെ ധൈര്യം ഉണ്ടായി മാത്രം പോലെ നമ്മൾ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കണം. അങ്ങനത്തെ കാര്യങ്ങളും പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്ന പുരോഹിത വർഗമായിരിക്കും, അല്ലെങ്കിൽ അവർക്കുണ്ടാവും. പക്ഷെ അതിന്റെ ഒരു എല്ലാ കാര്യത്തിനും ഒരു ഗൈഡൻസ് എപ്പോഴും ആ പുരോഹിത വർഗം അല്ലെങ്കിൽ ബ്രാഹ്മണ്യം അല്ലെങ്കിൽ ജ്ഞാനമുള്ളവർക്കെന്നും ഉണ്ടാവും. നമ്മളെ നാട്ടിലെ IAS ലെവൽ, അഡ്മിനിസ്ട്രേറ്റീവ് ലെവലുള്ള ലെവലിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതാണ്, അവർക്ക് അത് അത്രയും പഠിച്ചിട്ടാണ് അവർ ആ ലെവലിലേക്ക് അവർ ഉയരണത് അല്ലെ.
അപ്പൊ അതിന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അവരെ ഒരു ഗൈഡൻസ് ആ സെക്ഷനിൽ ഉണ്ടാവും. അപ്പൊ അവരെ ഗൈഡൻസ് ചെയ്യാതെ ചെയ്യുമ്പോഴായിരിക്കും ആ സമൂഹത്തിൽ അല്ലെങ്കിൽ രാജ്യത്തിന് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. അത് നമുക്ക് കണ്ടാലറിയാം പല രാജ്യത്തിന്റെ അവസ്ഥ. കൃഷി, പിന്നെ അടുത്തത് കൃഷി ഗോരക്ഷ വാണിജ്യം വൈസ്കർമ്മ സ്വഭാവജം പരിചരാത്മകം കർമ്മ ശൂദ്രച്ചാസ്മി സ്വഭാവജം. കൃഷി ഗോരക്ഷ വ്യാപാരം എന്നീ വൈസർക്ക് സ്വാഭാവികമായ കർമ്മങ്ങൾ അത്ര ശൂദ്രരുടെ അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലുമാകുന്നു. അപ്പൊ ഇനി രണ്ടുപേരുണ്ട്, അതായത് ശൂദ്രരെയും അതേപോലെ തന്നെ വൈശ്യരെയും പറ്റി പറയുന്ന ശ്ലോകമാണ്. അപ്പൊ വൈശ്യരെന്ന് പറയുന്നത് അവർക്ക് ഗോരക്ഷ, കൃഷി, വ്യാപാരം എന്നീ ഗുണങ്ങളായിരിക്കും അവർക്ക് ഉണ്ടാവുക. ശൂദ്രന്മാർക്ക് അവരെ സംബന്ധിച്ച് എപ്പോഴും അധ്വാനം, മറ്റുള്ളവരെ പരിചരിക്കും. അവർ അധ്വാനശീലരായിരിക്കും, മറ്റുള്ളവരെ പരിശീലിക്കുന്നതായിരിക്കും. അതാണ് ശൂദ്രം. ഇതിങ്ങനെ നിശ്ചയിച്ചിട്ട് ഇങ്ങനെ നമ്മ പറയുന്ന പോലെ ഇത് കാസ്റ്റ് സിസ്റ്റമായിട്ടല്ല ഇതിന് ബന്ധം വരുന്നത്. നമ്മൾ ചിന്തിക്കുക, നമ്മളിപ്പോ ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ തന്നെ അവിടെയും കാണാം നമുക്ക്. ഇപ്പൊ നമ്മളിപ്പോ സിമ്പിളായിട്ട് ഇപ്പൊ പറഞ്ഞ ഉദാഹരണം തന്നെ, ഇപ്പൊ നമ്മളെ ഭൗതികതയിൽ കാണുമ്പോൾ മന്ത്രിമാരുണ്ട്, അതേപോലെ തന്നെ IAS അഡ്മിനിസ്ട്രേഷനുള്ള ഓഫീസേഴ്സ് ഉണ്ടാവും, അതേപോലെ തന്നെ ബിസിനസ് കാര്യങ്ങൾ ചെയ്ത് നടക്കുന്ന സമൂഹത്തിലുള്ള കോപ്പറേറ്റീവ്സ് എന്ന് പറയും. ഇപ്പോഴത്തെ രീതിയിൽ അങ്ങനെ കോപ്പറേറ്റ്, അംബാനി അങ്ങനത്തെ രീതിയിൽ അവരെ കോപ്പറേറ്റീവ്സ് ആണ് അല്ലെ. അതാണ് വൈശ്യർ എന്നുള്ള കാറ്റഗറിയിൽ വരെ. ശൂദ്രർ എന്ന് പറഞ്ഞാൽ അതിന് ആ കോപ്പറേറ്റീവിലൊക്കെ വർക്ക് ചെയ്യുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ ഇവരെല്ലാവരും സഹായിക്കുന്നത്, എല്ലാ ഓഫീസിലും സ്റ്റാഫ് ഉണ്ടാവും, ഇതൊക്കെ ശൂദ്രരാണ്. അങ്ങനത്തെ കൺസെപ്റ്റാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഒരു വ്യക്തിക്കും, ഇപ്പൊ ഓരോ വ്യക്തിക്കും എല്ലാ ഗുണമൊന്നും ഉണ്ടാവില്ല. ചിലവർക്ക് നല്ല ബുദ്ധി ഉണ്ടാവും, മനസ്സിലായി. അതാണ് ഭഗവാൻ പറഞ്ഞത് ഞാനാ സൃഷ്ടിച്ചെന്ന്. അപ്പൊ ചിലവർക്ക് നല്ല ബുദ്ധി, പക്ഷെ ചിലവർക്ക് നല്ല വളരെ എനർജറ്റിക് ആയിരിക്കും അവര്. ഇപ്പൊ ചില വ്യക്തികൾ നമ്മുടെ വീട്ടിൽ തന്നെ, നമ്മുടെ സമൂഹത്തിൽ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ വിടും. നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചില പിള്ളേർക്ക് അല്ലെങ്കിൽ അവർക്ക് നല്ല എനർജറ്റിക് ആയിരിക്കും അവര്, മനസ്സിലായി. ചിലവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ബിസിനസ് ചെയ്യണം, അതെങ്ങനെ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കി അവന്റെ ഉദ്ദേശം നടത്താനും അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾക്ക് വളരെ അങ്ങനത്തെ വ്യക്തികളുണ്ടാവും. അപ്പൊ അവരാണ് വൈശ്യർ എന്ന് പറയുന്നത്. അവരുടെ ബിസിനസ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ കൺവിൻസ് ചെയ്ത് പല കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെന്റ് ചെയ്യണം എന്ന് പറയൂലേ. അപ്പൊ അതിന് വ്യാപാരത്തിന്റെ പിന്നെ അതിന് വൈശ്യർ എന്നുള്ളത്. പിന്നെ ശൂദ്രൻ എന്ന് പറഞ്ഞത് അവരെന്ത് കഴിഞ്ഞാൽ എല്ലാവരും സഹായിക്കണം, എന്ത് പണിയും ചെയ്യുന്നു. പക്ഷെ ഞാൻ യാതൊരു എന്റെ ബുദ്ധിയും അതേപോലെ തന്നെ എന്റെ ശക്തിയും ഞാൻ ഉപയോഗിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ സഹായമാണ്. അവര് പറഞ്ഞാൽ ഞാൻ എന്റെ ബുദ്ധി ഉപയോഗിക്കും, അവര് പറഞ്ഞാൽ ഞാൻ എന്റെ ശരീരം ഉപയോഗിക്കും എന്ന് പറയുന്ന ലെവലിലുള്ള വ്യക്തികളെ നമുക്ക് കാണാം. അവർ പ്രത്യേകിച്ച് ഒന്നും ചെയ്യില്ല, പക്ഷെ ഒരാൾ പറഞ്ഞു എടുത്ത് വെക്കാൻ പറഞ്ഞാൽ എടുത്തേക്ക്, ഇതൊന്നും കണക്കൂട്ടാൻ പറഞ്ഞിട്ട് കണക്കൂട്ടും, മനസ്സിലായി. അങ്ങനത്തെ സമൂഹത്തിൽ അങ്ങനത്തെ വ്യക്തികളെ തന്നെ ഒരു സ്ഥലത്ത് കാണാം. ഒരു ഓഫീസിൽ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഒരു 100 പേര് അല്ലെങ്കിൽ ഒരു മാരേജ് ഫംഗ്ഷനിൽ പോയി കഴിഞ്ഞാൽ, നമ്മൾ മാരേജ് ഫംഗ്ഷനിൽ പോയി കഴിഞ്ഞാലും നമ്മൾ വെറുതെ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ പല വ്യക്തികളുടെ ആക്ടിവിറ്റീസ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും അവര് ബ്രാഹ്മണം അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിയുള്ള കൂട്ടുകാരായിരിക്കും. അവര് ഡയറക്ഷൻസ് കൊടുക്കുന്നുണ്ടാവും, മറ്റുള്ളവർ പ്രവർത്തിക്കുന്നുണ്ടാവും, മറ്റുള്ളവരെ അതിനും കാര്യങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ടാവും. ഇതിൽ അവിടെ ഒരു വർണ്ണവും കാര്യങ്ങളും ഇല്ല. ഇത് തന്നെയാണ് പവൻ പറയണത്. ഇതിപ്പോ എന്റെ സൃഷ്ടിയാണ്. ഇങ്ങനത്തെ വ്യക്തികളായിരിക്കും ഏകദേശം 4 ടൈപ്പ് വ്യക്തികൾ ഉണ്ടാവും അവിടെ, മനസ്സിലായി. അവരെ ഓരോരുത്തരും ഒരു ബുദ്ധിയുള്ള കൂട്ടുകാരുണ്ടാവും, ഒരു ബുദ്ധി കുറഞ്ഞ കൂട്ടുകാരുണ്ടാവും, ഒരു കൂട്ടുകാരെന്ന് പറഞ്ഞാൽ വളരെ ഊർജ്ജസ്വലസിൽ വർക്ക് ചെയ്യുന്ന കൂട്ടുകാരുണ്ടാവും, മറ്റുള്ളവരെ ബാക്കിയുള്ള കുറച്ച് കൂട്ടുകാർ അതൊക്കെ സംഘടിപ്പിച്ച് കൂട്ടുകാർക്കാണ് കൂട്ടുകാർ. ഈ 4 ഗ്രൂപ്പ് ആയിരിക്കും അതിന്. അപ്പൊ അതിന്റെ ഗുണങ്ങളാണ് ഇതില് പറഞ്ഞു തന്നത്. ഓക്കെ, ഇന്നത്തെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ എനിക്ക് ഇപ്പൊ ക്ലാസ് നമ്മൾ കഴിയാറായി. അപ്പോൾ ഞാൻ നിങ്ങളോടുള്ള റിക്വസ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ, ഭഗവാന്റെ നാമം ജപിക്കണം, ക്ലാസ്സസ് വീണ്ടും അറ്റൻഡ് ചെയ്യണം. അഥവാ ക്ലാസ് നാമം ജപിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും ക്ലാസ് അറ്റൻഡ് ചെയ്യണം. നാമം ജപിക്കണമെങ്കിൽ പിന്നെ അവർ 3rd ലെവലിലേക്ക് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം 3rd ലെവലാകുമ്പോ കുറച്ചും കൂടെ ഭക്തിയുടെ കാര്യങ്ങൾ അതിൽ കൂടുതലാണ്. ഇത് ഭഗവാൻ ഞാനാണ് തരുന്നത്. മറ്റേന്ന് പറഞ്ഞാൽ ഭക്തിയാണ്. ഭക്തി രസാമൃത സിന്ധു എന്ന് പറയുന്നത്. അപ്പൊ അത്തരം ഭക്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അതിൽ വരുന്നത്. അപ്പൊ നമുക്ക് അവിടേക്ക് എത്തണമെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും ഇപ്പോഴെ തന്നെ ചെയ്യണം. അല്ലെങ്കിൽ പറയില്ലേ, ചെറിയ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ വലിയ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാവില്ല. നമ്മൾ മനസ്സിലാവില്ല എന്ന് പറഞ്ഞത് ഞാൻ ഉദ്ദേശിക്കുന്നത് ആത്മീയമായിട്ടുള്ള രീതിയിലാണ്. നമുക്ക് ബുദ്ധിബോധം നമുക്കുണ്ട്, അപ്പൊ അതിനനുസരിച്ച് കാര്യങ്ങൾ മനസ്സിലാവും. പക്ഷെ അതല്ല, ആത്മീയ ലെവലിൽ നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പതുക്കെങ്കിലും നമ്മൾ ചെയ്യണം. എന്നാലേ നമുക്ക് കൂടുതൽ മനസ്സിലാവുള്ളൂ. അതിന് നമുക്ക് അങ്ങനത്തെ ഇത് നമുക്ക് മാനസികമായിട്ട് എത്താൻ നമ്മൾ തരപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങനത്തെ ക്ലാസ്സുകൾ വീണ്ടും അറ്റൻഡ് ചെയ്യും. ഇപ്പൊ 2nd ലെവൽ ഒന്നുകൊണ്ട് റിപ്പീറ്റ് ചെയ്ത കുഴപ്പമില്ല, മനസ്സിലായി. അപ്പൊ ഒന്നും കൂടെ നമുക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് കൂടുതൽ മോട്ടിവേഷൻസ് വീണ്ടും കിട്ടും. പല ശ്ലോകങ്ങളില് കാണുമ്പോൾ സ്വല്പം അഭ്യസ്യ എന്ന് പറയുമ്പോ
അതായത് മഹത്തെ ഭയ എന്ന് പറയുന്നുണ്ട്. അപ്പൊ കുറച്ചെങ്കിലും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വലിയ വലിയ ഭയങ്ങളിൽ നിന്ന് നമ്മളെ, അപ്പൊ അങ്ങനത്തെ ചില ശ്ലോകങ്ങൾ, വളരെ ടച്ച് ആവുന്ന ശ്ലോകങ്ങൾ നമുക്ക് വീണ്ടും കിട്ടുമ്പോ വീണ്ടും നമുക്ക് അത് ചെയ്യാനുള്ള ഒരു ഇത് കൂടുതൽ കിട്ടും. ഹരേഷ്ണ, അപ്പൊ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ പറയാം. ഹരേഷ്ണ, ക്ലാസ്സിനെ പറ്റി അല്ലെങ്കിൽ ഇപ്പൊ ഇത്രയും എടുത്തതിനെ പറ്റി, ഇപ്പൊ ഇന്നത്തെ ക്ലാസ് വളരെ സിമ്പിൾ ആയിരുന്നു, അതിനെപ്പറ്റി ഇല്ല. കാരണം നമ്മൾ പഠിച്ച ശ്ലോകങ്ങളോട് തന്നെയുള്ള ബന്ധപ്പെട്ടിട്ടാണ് രാജസം, താമസ്യം, സാത്വികം. അത് അതിനെ മുന്നത്തെ ഉള്ള നമ്മളെ പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പൊ ഇതിൽ റിപ്പീറ്റ് ആയി വന്നിട്ടുള്ളത്. രേഷ്ണ, ആരെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പൊ ഞാൻ നിർത്തിക്കോട്ടെ. ഹരേഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ശരി മാതാജി. ഹരേഷ്ണ. അടുത്ത ക്ലാസ്സിൽ കാണാം നമുക്ക്. വാഞ്ചകൽപതരൂപച്ച കൃപാസിന്ധ്യാവച്ച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമഃ. ആനന്ദകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ, പ്രഭു ആദിക്ക് ജയ, ഗുരുദേവക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ.